Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Mataji. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna. Hare Krishna. Hare Krishna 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 Hare Hare Rama Rama Hare Hare Krishna Krishna. Om Ajnanatimidandasya Jnananjana-shalakaya Chakshurunmilitam yena tasmai Shri Guruve Namaha. Shri Chaitanya Manodishram Sthapitam yena bhutale Swayam Rupa Kada Mahyam Dadadi Swapadandikam Vandeham Shri Guru Shri Yudapatakamallam Shri Gurum Vaishnavam Shri Rupam Sagrajatam Sahagana Raghunathanidam Tam Sajivam Sadvaitam Savadutam Paricharasaidam Krishna Chaitanya Devam Shri Radha Krishna Padan Sahagana Lalita Shri Vishakhanvitamsha He Krishna Karuna Sindhu Deenabandho Jagatpate Gopesha Gopika Kanda Radha Kanda Namostude Tapta Kanjana Gaurangi Radhe Vrindavaneshwari Vrishabhanusude Devi Pranamami Hari Priye Vancha Kalpatarubhyasya Kripa Sindhubhya Vaja Patitanam Pavanebhyo Vaishnavebhyo Namo Namaha Om Vishnupadaya Krishna Preshtaya Bhutale Srimade Bhakti Vedanta Swamin Nidhi Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschadya Deshatarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna എല്ലാവർക്കും ഭക്തി രസാമൃത Hare Krishna. Hare Krishna Mataji. Hare Krishna Mataji. ഹരേ കൃഷ്ണ മാതാജി എന്റെ സൗണ്ട് ക്ലിയർ അല്ലേ? കേൾക്കാൻ പറ്റുന്നു? ആണ് മാതാജി. കേൾക്കുന്നുണ്ട് മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് ഭക്തിരസാമൃത സിന്ധു 7 അധ്യായം വരെ കഴിഞ്ഞു. ആദ്യം നമുക്ക് ശ്രീ ശ്രീ രാധാ ഗോവിന്ദനെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ക്ലാസ്സിലേക്ക് കടക്കാം. ഈ വൃന്ദാവനത്തിലെ ഗോസ്വാമിമാർക്കുള്ള സമർപ്പണം. നാനാശാസ്ത്ര വിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ രാധാകൃഷ്ണ പദാരവിന്ദ ഭജന ആനന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനൗ രഘുയുഗോ ശ്രീജീവ ഗോപാലകോ. ശുദ്ധമായ ഭക്തി സേവനത്തിന്റെ നിർവചനം. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദനാവൃതം അനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ സർവോപാധിവിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേന ഋഷികേശ സേവനം ഭക്തിരുച്യതേ. അത ശ്രീകൃഷ്ണനാമാധീന ഭവേത് ഗ്രാഹ്യമിന്ദ്രിയൈ സേവേന്മുഖേ ഹി ജിഹ്വാദൗ സ്വയം ഏവ സ്ഫുരത്യതഃ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് ഭക്തിരസാമൃത സിന്ധുവില് ആദ്യത്തെ അധ്യായം 1 കണ്ടു. പിന്നീട് 2ാമത്തെ അധ്യായം, 3ാമത്തെ അധ്യായം ഭക്തിയുത സേവനം സ്വീകരിക്കാനുള്ള യോഗ്യത കണ്ടു. പിന്നെ 4ാമത്തെ അധ്യായം സ്വാതന്ത്ര്യത്തിനും ബോധവൽക്കരണത്തിനുമുള്ള ആഗ്രഹത്തിൽ നിന്ന് ശുദ്ധമായ സേവനം സൗജന്യമാണ്, വിശ്വാസികൾ സ്വതന്ത്രരാണെന്ന പ്രസ്താവനയെ പിന്തുണയ്ക്കുന്ന കൂടുതൽ തെളിവുകൾ നൽകുന്നു. ഭക്തിയും മുക്തിക്കുമുള്ള കാരണം,
5-ാമത്തെ അധ്യായത്തില് ശുദ്ധമായ സേവനവും സ്വയം പര്യാപ്തവും അനിവാര്യമാകുന്നതാണ്. അതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഈ ശുദ്ധമായ സേവനം, ഭക്തി എന്ന് പറയുന്നത് ആരെ ആശ്രയിക്കുന്നില്ല? പുണ്യകരമായ ജനനത്തെ ആശ്രയിക്കുന്നില്ല, വൈദിക ആചാരങ്ങളിലുള്ള ശുദ്ധീകരണം ആശ്രയിക്കുന്നില്ല, വർണ്ണാശ്രമ ധർമ്മത്തെ പിന്തുടരുന്നതും ആശ്രയിക്കുന്നില്ല. ഈ 3 മുൻവ്യവസ്ഥകൾ ഒന്നിനെയും ആശ്രയിക്കുന്നില്ല ഭക്തി. പിന്നെ ഭക്തി സേവനമാണ് ഭരണഘടനാപരമായ ഓരോ ജീവജാലങ്ങളുടെയും സ്ഥാനം. അതിനാൽ ഭക്തിയുടെ പ്രക്രിയ, ഭക്തിക്കുള്ള യോഗ്യതയും ജനനം, ജാതി, സമൂഹം ഇവയൊന്നും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല എന്ന് നമ്മൾ കണ്ടു. പിന്നെ 6-ാമത്തെ അധ്യായം എങ്ങനെയാണ് ഭക്തി സേവനം വിനിയോഗിക്കേണ്ടത് എന്ന് നമ്മൾ കണ്ടു. ഇപ്പോ ഇതിനകത്ത് 64 വഴികളാണ് സാധനാ ഭക്തിയില് നമുക്ക് രൂപ ഗോസ്വാമി തന്നത്. അതിനെ തന്നെ നമ്മൾ 2ആയിട്ട് ഡിവൈഡ് ചെയ്തു. 20ഉം 44. 20നെ തന്നെ വീണ്ടും 2 ശാഖകളാക്കി. പ്രവൃത്തിയും നിവർത്തിയും, സ്വീകരിക്കേണ്ടതും സ്വീകരിക്കേണ്ടാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടു. അപ്പൊ ഇതില് ഈ 10 കാര്യങ്ങൾ, സ്വീകരിക്കേണ്ട 10 കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏതാണ്? ആദ്യം തന്നെ രൂപ ഗോസ്വാമി പറഞ്ഞത് എന്താണ്? നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് പറഞ്ഞത്? ഒരു ഗുരുവിന്റെ, ആത്മീയ ഗുരുവിനെ സ്വീകരിക്കണം. അപ്പൊ ഗുരുവിനെ സ്വീകരിക്കുന്നതാണ് ഏറ്റവും ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം. രൂപ ഗോസ്വാമി പറഞ്ഞു തന്നു. അതിനുശേഷം ചെയ്യരുതാത്ത, ഒഴിവാക്കേണ്ട കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ അത് കൂടാതെ 44 അധിക സേവനങ്ങൾ പറഞ്ഞു. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട 5 ഇനങ്ങളാണ് ഈ 64 അവസാന 5 എണ്ണം ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് പറഞ്ഞു. അപ്പൊ എന്തൊക്കെയാണ് 5 കാര്യങ്ങൾ? ഭാഗവത ശ്രവണം, ഭക്തജന സംസർഗം, സങ്കീർത്തനം, മധുരാവാസം. ഭാഗവത ശ്രവണം, സങ്കീർത്തനം, ആരാധന, ഭക്തജന സങ്കർക്കം, ഭക്തന്മാരുമായിട്ടുള്ള സംസർഗം, സങ്കീർത്തനം, മധുരാവാസം. അങ്ങനെ 5 പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. അതിനുശേഷം നമ്മള് 7-ാമത്തെ അധ്യായത്തിൽ കണ്ടു. 7-ാമത്തെ അധ്യായത്തില് ഈ പ്രവൃത്തി, നിവർത്തി, അങ്ങനെ 20 കാര്യങ്ങളുണ്ടല്ലോ. പ്രവൃത്തി ചെയ്യേണ്ടത്, സ്വീകരിക്കേണ്ട 10 കാര്യങ്ങളും സ്വീകരിക്കാത്ത 10 കാര്യങ്ങളും ഉണ്ട്. അതില് 18 കാര്യങ്ങളും 7-ാമത്തെ അധ്യായത്തില് വിശദമായിട്ട് പറഞ്ഞു, തെളിവുകൾ അനുസരിച്ച് തന്നു. അപ്പൊ ആദ്യം ആത്മീയ ആചാരനെ അഭയം സ്വീകരിക്കുന്നത്, അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, എന്തുകൊണ്ടാണെന്ന് നമ്മൾ കണ്ടു. പിന്നീട് 2-ാമത്തെ അദ്ദേഹത്തിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത്, ആ കാര്യങ്ങൾ കണ്ടു. ആത്മീയ ഗുരുവിനെ വിശ്വാസത്തോടെ സേവിക്കുക, വിശുദ്ധ വ്യക്തികളുടെ കാൽപ്പാടുകൾ പിന്തുടരുന്ന കാര്യങ്ങൾ, മതതത്വങ്ങളെ കുറിച്ച് അന്വേഷിക്കുന്ന കാര്യങ്ങൾ, ഭൗതിക ആസ്വാദനം ഉപേക്ഷിക്കാൻ തയ്യാറാവുക, പവിത്രമായ സ്ഥലത്ത് താമസിക്കുന്നത് എങ്ങനെയെന്ന് നമ്മൾ കണ്ടു. ആവശ്യമുള്ളത് മാത്രം സ്വീകരിക്കുക, ശാരീരിക ആവശ്യങ്ങൾക്കായി കൃഷ്ണനെ ഓർക്കാൻ കഴിയും, ആത്മീയ പുരോഗതിക്കായി യഥാർത്ഥ പ്രതിജ്ഞ ചെയ്യുക. പിന്നെ ഏകാദശി വ്രതം എടുക്കുന്നത്, ആൽമരങ്ങളോട് ആദരവ് അർപ്പിക്കുന്നു, അല്ലെങ്കിൽ തുളസിക്ക് ആദരവ് അർപ്പിക്കാം. ഭക്തരല്ലാത്തവരുമായിട്ടുള്ള കൂട്ടായ്മ നമ്മൾ ഉപേക്ഷിക്കണം. ഭക്തരല്ലാത്തവർ എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ്? മറ്റു ദേവന്മാരെ ആരാധിക്കുന്നവരും ഭക്തരല്ല. നിരീശ്വരവാദികൾ കൂടാതെ മറ്റു ദേവാരാധകന്മാര്, അതായത് ഭഗവാനും മറ്റു ദേവന്മാരും എല്ലാം ഒരേ ലെവലിലായിട്ട് കാണുന്നവര്, അവര് പോലും ഭക്തരല്ല. അങ്ങനെയുള്ളവരുമായിട്ടുള്ള കൂടുതൽ അടുപ്പം വെക്കാതിരിക്കുക. പിന്നെ മായാവാദികൾ, ഇതെല്ലാം നമ്മൾ കണ്ടു. പിന്നെ യോഗ്യത അല്ലാത്തവരെ ശിഷ്യനായിട്ട് സ്വീകരിക്കാൻ പാടില്ല എന്ന് രൂപ ഗോസ്വാമി പറഞ്ഞു. സാധാരണയിൽ നേരായ മുന്നേറ്റം, ദേവന്മാരെ അവഗണിക്കരുത്. നമ്മൾ ഭഗവാൻ പരമ ദിവ്യോത്തമ പുരുഷനാണെന്ന് പറഞ്ഞ് മറ്റു ദേവന്മാരെ നമ്മൾ നിന്ദിക്കാൻ പാടില്ല. പിന്നെ മറ്റു ജീവജാലങ്ങൾക്ക് വേദനയൊന്നും കൊടുക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ 18 കാര്യങ്ങളാണ് കഴിഞ്ഞ 7-ാമത്തെ അധ്യായത്തിൽ കണ്ടു. ഇന്ന് നമ്മൾ 8-ാമത്തെ അധ്യായത്തിലേക്ക് പോവുകയാണ്. അപ്പൊ 8-ാമത്തെ അധ്യായത്തില് നമ്മൾ കാണുന്നത് ഒഴിവാക്കേണ്ട അപരാധങ്ങളാണ്. അപ്പൊ അപരാധം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒഴിവാക്കേണ്ട. എന്ന് പറഞ്ഞാൽ എഗൻസ്റ്റ്, അതായത് അതിനെതിർത്ത് നിൽക്കുക. രാധ എന്ന് പറഞ്ഞാൽ രാധാറാണി. അപ്പൊ രാധാറാണിക്ക് എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുക.
അതിന് വിപരീതമായിട്ട് നിൽക്കുന്നതാണ് അപരാധം. രാധാറാണിക്ക് വിപരീതമായി നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ രാധാറാണി എന്താണ്? കൂടുതൽ ഭഗവാനെ സേവിക്കുക. അപ്പൊ നമ്മളുടെ മനസ്സ് എപ്പോ ഭഗവാന് പ്രാധാന്യം കൊടുക്കാതെ മനസ്സ് ഭഗവാനിൽ നിന്ന് ദൂരെ പോകുന്നു, അത് അപരാധം. അതാണ് അപരാധം എന്ന് പറയുന്നത്. അപ്പൊ ആചാര്യന്മാര് പറഞ്ഞതാണ് അപരാധം എന്ന് പറയുന്ന അപ അധികം രാധ. അപ എന്ന് പറഞ്ഞാൽ നമ്മൾ എതിർത്ത് നിൽക്കുക. എന്തിനെതിർത്ത് നിൽക്കുക? രാധാറാണിയുടെ ആ കാഴ്ചപ്പാടിനെ എതിർത്ത് നിൽക്കുക. രാധാറാണി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തയാണ്. ആ മാധുര്യ ഭാവത്തിലുള്ള രാധാറാണിയിൽ കവിഞ്ഞ് മറ്റാരുമില്ല ഭക്തിയില്. അപ്പൊ ആ രാധാറാണിയുടെ ആ ഭക്തിക്ക് നിന്ന് നമ്മൾ അകന്നു നിൽക്കുക, നമ്മൾ അത് ചെയ്യാതിരിക്കുക, ഭക്തി ചെയ്യാതിരിക്കുക. അപ്പൊ ഭഗവാനിൽ നിന്ന് അകന്നു നിൽക്കുന്നത് അത് അപരാധം. അപ്പൊ ഈ അപരാധം തന്നെ 2 തരം അപരാധമാണ് നമ്മുടെ പുസ്തകത്തിൽ പറയുന്നത്, ഈ രൂപ ഗോസ്വാമി പറഞ്ഞിട്ടുള്ളത്. ഒന്ന് സേവ അപരാധം, രണ്ടാമത്തത് നാമ അപരാധം. സേവ അപരാധം, നാമ അപരാധം. സേവ അപരാധം എന്ന് പറഞ്ഞാൽ നമ്മൾ വിഗ്രഹത്തിന് ആരാധന ചെയ്യുമ്പോൾ, വിഗ്രഹ ആരാധന ചെയ്യുമ്പോൾ ചെയ്യുന്ന അപരാധമാണ് സേവ അപരാധം. നാമ അപരാധം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? നാമം ജപിക്കുമ്പോഴുള്ള അപരാധങ്ങൾ. നാമം ജപിക്കുമ്പോൾ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് നാമ അപരാധം. ഇപ്പൊ സേവ അപരാധം, നാമ അപരാധം. ഇപ്പൊ ഈ 2 എണ്ണത്തിലും ഏറ്റവും പ്രശ്നമുള്ളത് ഏത് അപരാധമാണ്? സേവാപരാധമാണോ നാമ അപരാധമാണോ? അപരാധം. നാമ അപരാധമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. എന്ന് വെച്ച് സേവാപരാധം ചെയ്യാമെന്നല്ല. സേവാപരാധം എന്ന് പറഞ്ഞാൽ അതിന് പ്രായശ്ചിത്തമുണ്ട്. നമ്മൾ അറിയാതെ സേവ ചെയ്തപ്പോൾ എന്തെങ്കിലും അപരാധം ചെയ്താൽ എന്ത് ചെയ്താൽ മതി? നമുക്ക് നാമം ജപിച്ചുകൊണ്ട് നമുക്ക് ആ അപരാധത്തെ മാറ്റാൻ സാധിക്കും, നാമജപം കൊണ്ട്. എന്നാൽ നാമ അപരാധം ചെയ്താൽ അതിന് മറ്റ് പോംവഴിയൊന്നുമില്ല. നാമ അപരാധം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒന്നതാണ് നാമ അപരാധം. ഇപ്പൊ സേവ അപരാധം. സേവ അപരാധം നമ്മള് എന്താണ്? സേവ അപരാധം അത്ര കുഴപ്പമില്ല, നാമം ജപിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞ സേവാപരാധം നമ്മൾ മനഃപൂർവ്വം ചെയ്യാൻ പാടുണ്ടോ? അത് തെറ്റാണ്. അത് നാമ അപരാധത്തിൽ വരുന്ന 7ാമത്തെ ഒഫൻസ് ആണ് പറയുന്നത്. അതായത് നാമത്തിന്റെ ശക്തി കൊണ്ട് നാമം ജപിച്ചാൽ എന്തായാലും പാപമെല്ലാം പോവുമല്ലോ, അതുകൊണ്ട് വീണ്ടും വീണ്ടും പാപം ചെയ്യാം. അപ്പൊ നാമജപം കൊണ്ട് അതും പോവുമല്ലോ എന്ന് വെച്ച് നമ്മൾ പാപം ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് സേവാ അപരാധം കുഴപ്പമില്ല എന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. നമ്മൾ അറിയാതെ ചെയ്ത് പോവുകയാണെങ്കിൽ അത് നാമജപം കൊണ്ട് നമുക്കത് മാറ്റാൻ സാധിക്കും. സേവ അപരാധവും അപരാധം തന്നെയാണ്. അതായത് വിഗ്രഹ ആരാധന ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യരുതാത്ത കാര്യങ്ങളാണ് അപരാധങ്ങൾ. അത് 32 കാര്യങ്ങളാണ് ഇവിടെ സേവ അപരാധത്തെ കുറിച്ച് രൂപ ഗോസ്വാമി പറഞ്ഞിരിക്കുന്നത്. ഇതില് അധ്യായം 8 89ാമത്തെ പേജിലാണ് നമ്മളുടെ രൂപ ഗോസ്വാമി ഈ ഭക്തിരസാമൃത സിന്ധു പുസ്തകത്തിലെ 89ാമത്തെ പേജില് അധ്യായം 8 ഒഴിവാക്കേണ്ട അപരാധങ്ങൾ. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന്റെ കാര്യത്തിൽ ഒരിക്കലും ചെയ്യരുതാത്ത 32 കാര്യങ്ങളുണ്ട്. അപ്പോ നമ്മള് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ഈ അപരാധങ്ങൾ. അപ്പൊ നമ്മൾ ഈ ജ്ഞാനം ഉണ്ടെങ്കിൽ നമ്മൾ അപരാധമാണോ അല്ലയോ, നമ്മൾ ഇതൊന്നും പഠിക്കാതെ നമ്മൾ ക്ഷേത്രത്തിൽ പോയി നിന്നാല് നമ്മൾ ആ മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു അതുപോലെ നമ്മൾ ചെയ്യുന്നേ ഉള്ളൂ. എന്നാൽ ഇത് പഠിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇതൊക്കെ അപരാധമാണ്. അപ്പൊ ജ്ഞാനം കൊണ്ട് നമുക്ക് അപരാധം ഇല്ലാതാക്കാം. കൂടുതൽ ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാന്റെ ആചാര്യന്മാരുടെ പുസ്തകങ്ങളൊക്കെ നമ്മൾ ഓരോ ക്ലാസ്സിലും കേൾക്കുമ്പോൾ നമുക്ക് ആ ജ്ഞാനം കിട്ടും. നമ്മൾക്ക് അറിയാലോ നമ്മൾ തെറ്റ് ചെയ്യാനുള്ള മെയിൻ റീസൺ അവിദ്യയാണ്. അപ്പൊ അവിദ്യ ഇല്ലാതാവുന്ന എങ്ങനെയാണ്? നമ്മൾ ഇതുപോലെ ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് തെറ്റാണ്. അപ്പൊ അവിദ്യ ഇല്ലാതായാൽ അപരാധവും നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. വിഗ്രഹ ആരാധന നമുക്ക് പ്രഹ്ലാദ മഹാരാജാവ് 9 ഭക്തിയുത സേവനം പറഞ്ഞു തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ് 9 ഭക്തിയുത സേവനത്തിൽ 9 കാര്യങ്ങൾ ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അപ്പൊ ഇതില് അർച്ചനം എന്ന് പറയുന്നതാണ് ഇവിടെ, അതായത് ഭഗവാന്റെ വിഗ്രഹ ആരാധനയാണ് അർച്ചനത്തിൽ വരുന്നത്. ആ അർച്ചനം ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യരുതാത്ത കാര്യങ്ങളെ കുറിച്ച് പറയുന്നു. അപ്പോ എന്താണ് വിഗ്രഹം? വിഗ്രഹം എന്ന് പറഞ്ഞാൽ ഭഗവാൻ
നമുക്ക് ഈ ഭൗതിക ലോകത്തുള്ളത് കൊണ്ട് ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മുടെ കണ്ണുകൊണ്ട് ഭഗവാനെ കാണാൻ സാധിക്കില്ല. അത്രയും ഭൗതികതയിൽ മുങ്ങിക്കിടക്കുന്ന ആൾക്കാരാണ്. എന്നാൽ നമ്മളോട് കാരുണ്യം കാട്ടാൻ ഭഗവാൻ വിഗ്രഹത്തിൽ രൂപത്തിൽ നമ്മുടെ മുമ്പിൽ വരികയാണ്. അപ്പൊ ആ വിഗ്രഹം കാണുമ്പോൾ നമുക്ക് ഭഗവാനെ കാണുന്നതിന് തുല്യമാണ്. ആ ഭഗവാനെ നമുക്ക് സേവിക്കാൻ സാധിക്കും. ആ വിഗ്രഹത്തിന് വെച്ച് നമുക്ക് ഭഗവാനെ സേവിക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾക്ക് ഭഗവാനോടുള്ള ആ സ്നേഹം വർദ്ധിപ്പിക്കാനും ഭഗവാനെ സേവനം ചെയ്യാനും നമ്മളുടെ ഈ ഭൗതികമായിട്ടുള്ള കണ്ണുകൊണ്ട് കാണാനും വേണ്ടി ഭഗവാൻ വിഗ്രഹമായിട്ട് വരികയാണ്. അപ്പൊ ഈ വിഗ്രഹ ആരാധന വളരെ പ്രാധാന്യമുള്ളതാണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മാധവാചാര്യർ അദ്ദേഹത്തിന് ഉടുപ്പി കൃഷ്ണൻ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആയിട്ടുള്ള സേവനം ചെയ്യുന്ന വിഗ്രഹമാണ്. രാമാനുജാചാര്യർക്ക് രംഗനാഥ് ജി ആയിരുന്നു രാമാനുജാചാര്യരുടെ സേവനം ചെയ്യുന്ന വിഗ്രഹം. പിന്നെ നമുക്കറിയാം ശങ്കരാചാര്യർ ബദ്രിനാഥ് ശങ്കരാചാര്യർ എടുത്ത ആ ഒരു വിഗ്രഹമാണ്. കൂടാതെ അദ്ദേഹം ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത് വേറെ കുറെ വിഗ്രഹങ്ങളെല്ലാം നമ്മളുടെ ശങ്കരാചാര്യരും എടുത്തിട്ടുണ്ട്. പിന്നെ ചൈതന്യ മഹാപ്രഭുവിന് ഏറ്റവും പ്രിയപ്പെട്ട ജഗന്നാഥൻ. അപ്പോ ഭഗവാൻ തന്നെ വിഗ്രഹ ആരാധന ചെയ്യുന്നുണ്ട്. ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്ന്. അപ്പൊ ഭഗവാനെ നമുക്ക് സേവിക്കാൻ ഭഗവാന്റെ തന്നെ ശക്തിയാണ്. ഈ ഭൗതികമായിട്ടുള്ള ശക്തികളെല്ലാം ഭഗവാന്റെ ശക്തിയാണ്. അപ്പൊ ഭഗവാൻ ഭൗതികമായിട്ട് നമുക്ക് കാണാനും നമുക്ക് സേവനം ചെയ്യാനും നമുക്ക് ഭഗവാനോടുള്ള ആ ഒരു അടുപ്പം കൂട്ടാനും വേണ്ടി നമ്മുടെ ആ സേവനങ്ങൾ സ്വീകരിക്കാനുമായിട്ട് ഭഗവാൻ വിഗ്രഹത്തിലേക്ക് വരികയാണ്. അങ്ങനെ നമുക്ക് വിഗ്രഹാരാധന ചെയ്യാം. അപ്പൊ വിഗ്രഹാരാധന ചെയ്യുമ്പോൾ നമുക്കുള്ള അഡ്വാൻറ്റേജ് എന്തൊക്കെയാണ്? നമ്മൾക്ക് അതൊരു ഭക്തിയുത സേവനമാണല്ലേ. നമുക്ക് അർച്ചനം എന്ന ഭക്തിയുത സേവനം ചെയ്യാൻ സാധിക്കും. അതുപോലെ എന്താണ്, നമുക്ക് മറ്റുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്ക് ഈ ഒരു വിഗ്രഹം ഉള്ളത് കൊണ്ട് നമ്മൾ കൂടുതൽ സമയം അതിനെ സേവിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു. നമ്മളുടെ കാഴ്ചപ്പാടിനെ ശുദ്ധീകരിക്കുന്നു. അപ്പൊ ഭഗവാനുമായിട്ട് നമുക്ക് നേരിട്ട് സേവനം ചെയ്യാൻ സാധിക്കുന്നു. കൂടാതെ എന്താ, നമുക്ക് ഇപ്പോ നമ്മളിപ്പം സാധാരണഗതിയിൽ നമ്മള് പുറമെ എന്തെങ്കിലും കാണുമ്പോ ഒരു പൂ തന്നെ എടുക്കാം. ഒരു ചെടിയിൽ പൂക്കൾ നിൽക്കുകയാണ്. നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ, അതായത് ഈ കൃഷ്ണാവതത്തിൽ വരുന്നതിന് മുമ്പും ഈ വിഗ്രഹാരാധനയൊന്നും എന്താണെന്നും നമ്മളെല്ലാരും ചെയ്യുന്നു, അതുപോലെ ഒന്ന് ചെയ്തു പോന്നു. സന്ധ്യക്ക് മാത്രം വിളക്കെത്തിച്ച് അവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്ന ഒരു രീതിയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പൊ ആ സമയത്ത് നമ്മളൊരു പൂക്കൾ കണ്ടാൽ നമ്മൾ ചിലപ്പോൾ ഒന്ന് പറിച്ച് ഭഗവാന് വെക്കും അല്ലാതെ നമ്മൾ ശ്രദ്ധിക്കില്ല. പക്ഷെ നമ്മൾ ഈ കൃഷ്ണാവബോധത്തിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് എന്താണ്, എല്ലാം ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. എന്ത് കണ്ടാലും. അപ്പൊ ഒരു പൂക്കൾ കണ്ടാൽ ഇപ്പൊ നമുക്ക് തോന്നുമോ എന്ത് ഭംഗിയാണ് ആ പൂക്കൾക്ക് ഈ സൗന്ദര്യം ഭഗവാൻ കൊടുത്തത് കൊണ്ടല്ലേ, അതിന് എന്ത് സൗരഭ്യമുണ്ട്. ഈ പൂക്കൾ ഭഗവാനെ അലങ്കരിക്കാൻ ഉപയോഗിച്ചാൽ ഭഗവാൻ എത്ര സുന്ദരനായിട്ടിരിക്കും. നമ്മളപ്പോ ആ വിഗ്രഹത്തിനെ സേവിക്കാനായിട്ട് ആ പൂക്കളെ ഉപയോഗിക്കാൻ നമ്മൾക്ക് തോന്നലുണ്ടാവും. അപ്പൊ നമ്മൾ എല്ലാ കാഴ്ചപ്പാടും ആ വിഗ്രഹ ആരാധന ചെയ്യാനായിട്ട് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാൻ നമ്മളുടെ അവബോധം മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ ഒരുപാട് ഉപയോഗങ്ങളാണ് നമ്മൾ വിഗ്രഹ ആരാധന ചെയ്യുമ്പോൾ. നമ്മളുടെ ശരീരം മൊത്തവും അപ്പൊ ഭഗവാന്റെ സേവനത്തിലാണ്. ഭഗവാനെ അർച്ചന ചെയ്യാനും പൂമാല കെട്ടാനും ഭഗവാനെ അലങ്കരിക്കാനും എല്ലാം നമ്മൾ ആ ശരീരവും നമ്മളുടെ മനസ്സും അവിടെ ഭഗവാനെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് രീതിയിൽ നമ്മളുടെ ഹൃദയത്തെ തന്നെ ശുദ്ധീകരിക്കുകയാണ്. കാരണം നമ്മൾ അവിടെ ആ ഭഗവാനെ സേവിക്കാനായിട്ട് മുഴുകിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒക്കെ ചെയ്യുന്നതാണ് ഭഗവത് വിഗ്രഹ ആരാധന. അപ്പൊ അങ്ങനെ ഭഗവാനെ സേവനം ചെയ്യുക. ആ സേവനം ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത 32 കാര്യങ്ങളാണ് ആദ്യം രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ അതൊന്ന് നമുക്ക് വായിക്കാം. ഇത് കുറെയൊക്കെ സിമ്പിൾ ആണ്. നമുക്ക് ഒന്ന് ജസ്റ്റ് വായിച്ചാൽ മാത്രം മതി. രാജി മാതാജി വായിച്ചോളൂ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ മാതാജി. അധ്യായം 8. ഒഴിവാക്കേണ്ട അപരാധങ്ങൾ. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന്റെ കാര്യത്തിൽ ഒരിക്കലും ചെയ്യരുതാത്ത 32 കാര്യങ്ങളുണ്ട്. 1. കാറിലോ പല്ലക്കിലോ പാദരക്ഷ ധരിച്ചോ ക്ഷേത്രത്തിൽ കടക്കരുത്. 2. ജന്മാഷ്ടമി, രഥയാത്ര തുടങ്ങി ഭഗവാന് പ്രിയങ്കരമായ ഉത്സവാഘോഷങ്ങൾ ഒന്നും ഒഴിവാക്കരുത്. 3. വിഗ്രഹത്തിന്റെ മുമ്പിൽ നമസ്കരിക്കുക.
എന്നതിന് മുടക്കം വരുത്തരുത്. 4. ഭക്ഷണം കഴിഞ്ഞ് കയ്യും കാലും കഴുകാതെ ഭഗവാനെ പൂജിക്കാൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. 5. അശൗചമുള്ളപ്പോൾ ക്ഷേത്രത്തിൽ കടക്കരുത്. വേദശാസ്ത്രം അനുസരിച്ച് കുടുംബത്തിൽ ഒരാൾ മരിച്ചാൽ ആ കുടുംബം മുഴുവൻ കുടുംബസ്ഥിതി അനുസരിച്ച് ഒരു നിശ്ചിത കാലം വരെ അശുദ്ധമായിരിക്കും. ഉദാഹരണമായി ബ്രാഹ്മണ കുടുംബത്തിന് അശുദ്ധ കാലയളവ് 12 ദിവസങ്ങളും ക്ഷത്രിയർക്കും വൈശ്യർക്കും 15 ദിവസങ്ങളും ശൂദ്രർക്ക് 30 ദിവസങ്ങളും ആകുന്നു. 6. ഒരു കൈ കൊണ്ട് നമസ്കരിക്കരുത്. 7. ശ്രീകൃഷ്ണന്റെ മുമ്പിൽ പ്രദക്ഷിണം വയ്ക്കാൻ പാടില്ല. അതായത് ക്ഷേത്രത്തിന്റെ വലതുഭാഗത്തു കൂടി ക്ഷേത്രത്തെ ചുറ്റി ആദരപൂർവ്വം നടക്കുന്നതാണ് പ്രദക്ഷിണം. നാലമ്പലത്തെ ചുറ്റി വേണം പ്രദക്ഷിണം വയ്ക്കാൻ, കുറഞ്ഞത് പ്രതിദിനം 3 തവണ. 8. വിഗ്രഹത്തിന് മുമ്പിൽ കാല് വെക്കരുത്. 9. ഒരു കൈ കൊണ്ട് കാലിന്റെ ഞെരിയണിയിലോ കൈമുട്ടിലോ കാൽമുട്ടിലോ പിടിച്ചുകൊണ്ട് വിഗ്രഹത്തിന് മുമ്പിൽ ഇരിക്കരുത്. 10. കൃഷ്ണ വിഗ്രഹത്തിന്റെ മുമ്പിൽ കിടക്കരുത്. 11. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പ്രസാദം സ്വീകരിക്കരുത്. 12. വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്ന് കൈ കൊണ്ട് കള്ളം പറയരുത്. 13. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഉച്ചത്തിൽ സംസാരിക്കരുത്. 14. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് മറ്റുള്ളവരുമായി വർത്തമാനം പറയരുത്. 15. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് കൂക്കി വിളിക്കുകയോ നിലവിളിക്കുകയോ ചെയ്യരുത്. 16. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ലഹള കൂടുകയോ അടിപിടി ഉണ്ടാക്കുകയോ അരുത്. 17. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ശാസിക്കുകയോ ശിക്ഷിക്കുകയോ അരുത്. 18. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഭിക്ഷ നൽകരുത്. 19. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പരുഷമായി സംസാരിക്കരുത്. 20. കമ്പിളി പുതപ്പ് ധരിച്ച് വിഗ്രഹത്തിന് മുമ്പിൽ ചെല്ലരുത്. 21. വിഗ്രഹത്തിന്റെ സാന്നിധ്യത്തിൽ അന്യരെ സ്തുതിക്കുകയോ പ്രകീർത്തിക്കുകയോ അരുത്. 22. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് അസഭ്യ ഭാഷണം ചെയ്യരുത്. 23. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് അധോമുഖ വായു ബഹിർഗമിക്കരുത്. 24. അവരവരുടെ കഴിവിനനുസരിച്ച് ഭഗവാനെ എന്തെങ്കിലും സമർപ്പിക്കുന്ന കാര്യം മറക്കരുത്. അതായത് ഇലയോ പൂവോ കായോ ജലമോ എന്തും ഭഗവാന് സമർപ്പിക്കാമെന്നും അതിൽ ഭഗവാൻ തൃപ്തനാണെന്നും ഭഗവത്ഗീതയിൽ പറയുന്നു. ഈ പദ്ധതി സാർവത്രികമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ദരിദ്രന് പോലും ഇത് ബാധകമാണ്. വെറും കൈയോടെ ഭഗവാനെ ആരാധിക്കാൻ പോകരുത്. അതേസമയം സമ്പന്നന്മാർ അവരുടെ കഴിവിനൊത്തു വേണം ഭഗവാനെ എന്തെങ്കിലും സമർപ്പിക്കാൻ. വിലപിടിപ്പുള്ള ആടയാഭരണങ്ങൾ, പൂക്കൾ, നല്ല ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയവ ഭഗവാന് ഇലയും വെള്ളവും തന്റെ ഐന്ദ്രിയ സംതൃപ്തനത്തിനു വേണ്ടി വാരിക്കോരി ചെലവാക്കൽ. ഈ മനോഭാവം ശരിയല്ലെന്നും ഓർക്കണം. 25. ഭഗവാന് സമർപ്പിക്കാതെ ഒരു സാധനവും തിന്നരുത്. 26. ഋതുഭേദം അനുസരിച്ച് ലഭ്യമാകുന്ന പഴങ്ങളും ധാന്യങ്ങളും കൃഷ്ണന് സമർപ്പിക്കുന്ന കാര്യത്തിൽ ഉപേക്ഷ വരുത്തരുത്. 27. പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കുന്നതിന് മുമ്പ് മറ്റാർക്കും കൊടുക്കാൻ പാടില്ല. 28. വിഗ്രഹത്തിന് പുറംതിരിഞ്ഞിരിക്കരുത്. 29. നിശബ്ദരായി പ്രാർത്ഥിച്ചു കൊണ്ടാവരുത് ആത്മീയാചാര്യനെ വണങ്ങുന്നത്. അതായത് ആത്മീയാചാര്യനെ പ്രണമിക്കുമ്പോൾ പ്രാർത്ഥനാ വാക്കുകൾ ഉറക്കെ പറയണം. 30. ആത്മീയാചാര്യന്റെ സാന്നിധ്യത്തിൽ സ്തുതിവചനങ്ങൾ പറയണം. 31. ആത്മീയാചാര്യന്റെ മുന്നിൽ വെച്ച് ആത്മപ്രശംസ നടത്തരുത്. 32. വിഗ്രഹത്തിന് മുന്നിൽ നിന്നുകൊണ്ട് അർത്ഥദൈവങ്ങളെ അധിക്ഷേപിക്കരുത്. 32 അരുതുകളുടെ പട്ടികയാണിത്. ഇതിനു പുറമെ മാതാജി. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ 32 കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. ഇപ്പൊ നമ്മള് ഭഗവാനെ ആരാധിക്കുമ്പോ ഭഗവാനെ അടുത്ത് നമ്മൾ ദാസ്യഭാവത്തിലാണ് പോവുക. ഭഗവാൻ ഐശ്വര്യഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പൊ ആ ഒരു രാജാവിനെയും അഥവാ കൃഷ്ണനെ രാധാറാണിയും അല്ലെങ്കിൽ ഭഗവാനും കൃഷ്ണ ബലരാം ക്ഷേത്രങ്ങളിലോ എവിടെ പോയാലും അവിടെ രാജാവിന്റെ സ്ഥാനം, രാജാവും റാണിയും ഇരിക്കുമ്പോൾ എങ്ങനെ ദാസന്മാര് ചെല്ലും, ആ ഒരു ഭാവത്തിൽ വേണം ചെയ്യാൻ. അപ്പൊ ആ ഒരു സേവന മനോഭാവത്തിൽ നമ്മൾ ചെല്ലണം. അങ്ങനെ ഐശ്വര്യഭാവത്തിൽ ഇരിക്കുന്ന വൈകുണ്ഠവാസനായിട്ടിരിക്കുന്ന ഭഗവാനാണ് നമ്മൾ അദ്ദേഹത്തിന്റെ ദാസന്മാർ. അങ്ങനെ ദാസന്മാരായിട്ട് ചെല്ലുമ്പോ നമുക്ക് പല പല കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതാണ് ഇവിടെ 32 കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നത്. ഇതില് പറയുന്നുണ്ട് എന്താണ്, ഭഗവാന്റെ മുമ്പിൽ നിന്ന് കൂകി വിളിക്കരുത്, ഇങ്ങനെയൊക്കെ പറയുമല്ലോ. അതായത് കരയരുത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ കരയരുത് എന്ന് പറയുമ്പോ നമുക്ക് ഭഗവാനോടുള്ള ഭാവം കൊണ്ട് നമ്മൾ കരയും. ആ കരയുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഇപ്പൊ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ക്ഷേത്രത്തിൽ പോവരുത് എന്ന് പറയുന്നുണ്ട്. അതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ, അതിന്റെ പിന്നിലുള്ള ലോജിക്ക് എന്താന്ന് വെച്ചാൽ, നമ്മളുടെ മനസ്സ് ആ സമയത്ത് ആ മരിച്ച വ്യക്തിയെ കുറിച്ചുള്ള ചിന്തകളായിരിക്കും. അപ്പൊ മനസ്സിനെ ഒരിക്കലും ഭഗവാനിലോട്ട് കേന്ദ്രീകരിക്കാൻ സാധിക്കാത്ത സ്ഥിതിയാണ്. അപ്പൊ നമ്മള് ചിലപ്പം ക്ഷേത്രത്തിൽ പോയാലും ആ വ്യക്തിയെ ഓർത്ത് വിലപിച്ച് ഭഗവാന്റെ മുമ്പിൽ നിന്ന് കരയും.
അപ്പൊ അതാണ് അങ്ങനെ കരയുകയും കൂകി വിളിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഈ വേറൊരു വ്യക്തി മരിച്ചത് കൊണ്ട് ആ കാരണം കൊണ്ട് ചെയ്യുക എന്ന് പറയുന്നത് അത് തെറ്റാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മള് ഒരു വിലക്ക് വെച്ചിരിക്കുന്നത്. മരണം വല്ലതും വീട്ടില് സംഭവിച്ചാൽ ഇത്ര ദിവസം വീട്ടില് ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല. 13 ദിവസം അല്ലെ 16 ദിവസം എന്ന് പറയുമ്പോൾ ആ ഒരു ദിവസം കഴിയുമ്പോൾ നമ്മളുടെ മനസ്സങ്ങ് അക്സെപ്റ്റ് ചെയ്യും. അദ്ദേഹം വിട്ടുപോയി, ഇനി എന്തായാലും വരില്ല. അപ്പൊ കുറച്ചു നാള് നമുക്ക് ആ ഒരു ചിന്തകൾ അലട്ടും. എന്നാൽ ഈ ഒരു 16 ദിവസം കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് ഒരുവിധം അക്സെപ്റ്റ് ചെയ്ത് കഴിയും. അതുകൊണ്ടാണ് ഈ ഒരു ദിവസം വെച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ ഭഗവാന്റെ മുമ്പിൽ പോകാൻ സാധിക്കും. പിന്നെ 21ാമത്തെ കാര്യം പറയുന്നുണ്ട്, വിഗ്രഹത്തിന്റെ സാന്നിധ്യത്തിൽ അന്യരെ സ്തുതിക്കുകയോ പ്രകീർത്തിക്കുകയോ അരുത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതില് നമ്മളിവിടെ ചെയ്യുന്ന നമ്മളിപ്പം നമ്മളുടെ ആത്മീയ ആചാര്യൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അദ്ദേഹത്തെ നമ്മൾ പ്രകീർത്തിക്കുകയും സ്തുതിക്കുകയും ചെയ്യും. അപ്പൊ നമുക്കറിയാം, ഇസ്കോൺ ക്ഷേത്രങ്ങളിൽ പോയാൽ ആദ്യം നമ്മൾ ചെയ്യുന്നത് ആദ്യം ചെന്ന് പ്രഭുപാദരുടെ അടുത്ത് നമസ്കരിച്ചിട്ടാണ് നമ്മൾ ഭഗവാന്റെ അടുത്തോട്ട് ചെല്ലുന്നത്. എന്നാൽ ഈ 21ാമത്തെ പോയിന്റ് വെച്ച് നമ്മൾ വിചാരിക്കും, അതെങ്ങനെയാണ്? നമ്മൾ ഭഗവാൻ ഉള്ളപ്പോ ഭഗവാന്റെ മുമ്പിൽ വെച്ച് നമ്മൾ സ്തുതിക്കരുതല്ലോ, പ്രകീർത്തിക്കുകയോ ചെയ്യരുതല്ലോ. പക്ഷെ ആരെയാണ് നമ്മൾ പ്രകീർത്തിക്കുകയും സ്തുതിക്കുകയും നമസ്കരിക്കുകയും ഒക്കെ ചെയ്യുന്നത്? ഭഗവാന്റെ ഭക്തനാണ്. അപ്പൊ ഭഗവാൻ എന്നെ മാത്രമേ സ്തുതിക്കാവൂ അങ്ങനെ ഒരു വ്യക്തിയല്ല. ഭഗവാൻ എന്താണ്? തന്റെ ഭക്തന്മാരെ മറ്റുള്ള വ്യക്തികളല്ല, തന്റെ ഏറ്റവും നല്ല ഭക്തൻ, അതായത് പ്രഭുപാദരെ പോലുള്ള ആചാര്യന്മാര്, നമ്മളുടെ ആചാര്യൻ, നമ്മളുടെ ആധ്യാത്മിക ഗുരു ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമസ്കരിക്കാം. അതിൽ തെറ്റില്ല. കാരണം ഭഗവാൻ അതിൽ സന്തോഷമേ ഉള്ളൂ. കാരണം ഭഗവാന്റെ ഭക്തനെ പ്രകീർത്തിക്കുക എന്ന് പറയുന്നത് ഭഗവാനും സന്തോഷമാണ്. എന്നാൽ മറ്റുള്ള ആൾക്കാരെ, നമ്മളുടെ ഭൗതികമായിട്ടുള്ള ബന്ധത്തിൽ വരുന്ന അങ്ങനെയുള്ള രീതിയിലുള്ളവരെ പ്രകീർത്തിക്കുന്നത് അത് തെറ്റാണ്. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ പിന്നെ പറയുന്നുണ്ട്. പത്രം പുഷ്പം ഫലം തോയം 24ാമത്തത് പറയുന്നുണ്ടല്ലോ. ഭഗവാൻ പറഞ്ഞത് പത്രം പുഷ്പം ഫലം തോയം എന്നാണല്ലോ. അത് മാത്രം സമർപ്പിച്ചാൽ മതിയല്ലോ. അങ്ങനെയല്ല. എന്താണ്? അവനവന്റെ കഴിവിനനുസരിച്ച്. അപ്പൊ ഏറ്റവും ദരിദ്രന് പോലും ചെയ്യാൻ പറ്റുന്നതാണ് ഇലയോ പൂവോ കായോ ജലമോ വെക്കുക. എന്നാൽ നമ്മൾക്ക് അതിലും കൂടുതൽ ചെയ്യാനുള്ള കഴിവുള്ളപ്പോ നമ്മളുടെ കഴിവിനനുസരിച്ച് നമ്മൾ ഭഗവാന് കൊടുക്കുക. ഇത് മാത്രം, ഇത്രയും മതി എന്നല്ല. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഓരോ കാര്യവും ചെയ്യുമ്പോൾ ഭഗവാനെ എങ്ങനെ സന്തോഷിപ്പിക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ, നമ്മളെല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്യുമ്പോൾ അവിടെ നമുക്ക് തെറ്റ് വരികയില്ല. അപ്പൊ ഇങ്ങനെ പിന്നെ ബാക്കിയുള്ള 25, 26 ഋതുഭേദം അനുസരിച്ച് ലഭ്യമാകുന്ന പഴങ്ങളും ധാന്യങ്ങളും കൃഷ്ണന് സമർപ്പിക്കുന്ന കാര്യത്തിൽ ഉപേക്ഷ വരുത്തരുത്. അതായത് നമുക്കിപ്പോ ഓരോ സീസണലായിട്ട് കുറെ ഫലങ്ങൾ കിട്ടില്ലേ? മാമ്പഴത്തിന്റെ സീസൺ കാണും, ചിലപ്പോ ചക്ക വരുന്ന സീസൺ ആവും. അപ്പൊ നമ്മളുടെ നാട്ടിലെ സീസണലായിട്ട് ഏതൊക്കെ ഫലങ്ങളുണ്ട്, അപ്പൊ നമ്മൾ അത് മാത്രമല്ല, നമ്മൾ എന്ത് കിട്ടിയാലും നമ്മൾ ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മളത് സ്വീകരിക്കാവൂ. അങ്ങനെ ഈ 32 കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതിനകത്ത് വേറെ എന്തെങ്കിലും സംശയം വരുന്നുണ്ടോ? ഈ 32 കാര്യങ്ങൾ നമുക്ക് വായിച്ചാൽ മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ, അല്ലേ മാതാജി? ഹരേ കൃഷ്ണ. അതെ മാതാജി. ഇതില് വേറെ ഒരു സംശയം, തീർത്ഥം എങ്ങനെ ഉപയോഗിക്കണം? തീർത്ഥം എന്താണ് മാതാജി? ചിലര് കുടിക്കും, ചിലര് തലയിലും ദേഹത്തും തളിക്കും. നമ്മൾ കുടിച്ചിട്ട് തലയില് നമ്മൾ കുടിക്കും. തീർത്ഥം കുടിച്ചിട്ട് നമ്മുടെ തലയിൽ ഇങ്ങനെ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അല്ല, അതിന്റെ എന്താണ് അതിന്റെ ഉദ്ദേശം? തീർത്ഥം എന്ന് പറഞ്ഞാല് ദേഹശുദ്ധിയും ആണ്. ഭഗവാന്റെ ചരണാമൃതം അല്ലേ? അപ്പൊ ഭഗവാന്റെ കാൽപാദത്തിൽ ഒഴിച്ച ആ തീർത്ഥം നമ്മൾ കുടിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അത് സ്വീകരിക്കുകയാണ്. ഭഗവാന്റെ ആ ചരണാമൃതം നമ്മൾ സ്വീകരിക്കുന്നു. തലയിൽ വെക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കാൽപാദം നമ്മളുടെ തല ഭഗവാൻ സമർപ്പിച്ച് ആ കാൽപാദം നമ്മളുടെ ശിരസിൽ വെക്കുന്നതായിട്ടാണ്, തലയിൽ നമ്മളിങ്ങനെ വെക്കുന്നതായിട്ട് ഉദ്ദേശിക്കുന്നത് മാതാജി. ഏഴാമത്തെ ശ്രീകൃഷ്ണന്റെ മുമ്പിൽ പ്രദക്ഷിണം വയ്ക്കാൻ പാടില്ല. അത് പ്രദക്ഷിണം വയ്ക്കാൻ പാടില്ല എന്ന് ഉദ്ദേശിക്കുന്നത് ആ വിഗ്രഹം ഇരിക്കുന്ന അതിന്റെ അകത്ത്, ക്ഷേത്രത്തിന്റെ അകത്ത് നമുക്ക് പ്രദക്ഷിണം വെക്കാൻ പാടില്ല. നമ്മള് എവിടെയാണ്? നാലമ്പലത്തിന് ചുറ്റും നമുക്ക് പ്രദക്ഷിണം വെക്കാം എന്നാണ്.
ഇസ്കോണിന്റെ ടെമ്പിളിൽ പോയാലും നമുക്ക് ആ വിഗ്രഹത്തിനെ പ്രദക്ഷിണം വെക്കാനുള്ള ഉള്ള അവസരം നമുക്കില്ല. അത് അങ്ങനെയാണ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ആ പക്ഷെ ക്ഷേത്രത്തിന് എല്ലാ അമ്പലത്തില് മാതാജി ഉപദ്രവങ്ങൾ കാണുമല്ലോ ചുറ്റും. അപ്പൊ അത് നമ്മൾ ചുറ്റും അവിടെ തൊഴാൻ പോകുമ്പോ എന്തായാലും ഒരു വലം വയ്പ് ഒരു വരും. വലം എന്ന് വെച്ചാല് ഇപ്പൊ വിഗ്രഹം ഇരിക്കുന്ന എന്തായാലും ഒരു ബിൽഡിങ്ങിന്റെ ഒരു ഇതിന്റെ അകത്തല്ലേ, നമ്മൾ അതിന്റെ അടുത്ത് നമുക്ക് മധ്യത്തായിരിക്കും. എന്തായാലും കയറാൻ പറ്റില്ലല്ലോ. അതെന്തായാലും പൂജാരിക്കല്ലേ കയറാൻ പറ്റൂ. അല്ല അമ്പലത്തിനകത്ത് ഒരു മധ്യത്തായിട്ടായിരിക്കും അതെ അതെ ഇപ്പൊ കൃഷ്ണന്റെ പ്രതിഷ്ഠ വരിക ഭഗവാന്റെ. പ്രതിഷ്ഠ. ചുറ്റും പക്ഷെ ഗണപതി, പിന്നെ ദുർഗ, ഇങ്ങനെയൊക്കെ ദേവനും ദേവിമാരും ഒക്കെ ചുറ്റും കാണും. അപ്പൊ നമ്മൾ അവിടെ തൊഴാൻ പോകുമല്ലോ. അതെ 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 അത് മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ അവിടുത്തെ ആ ക്ഷേത്രം വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പൊ ഇത് ശരിക്കും ആ ഭഗവാന്റെ ആ ക്ഷേത്രം എന്ന് പറയുമ്പോ ഈ പഞ്ചരാത്ര വിധി അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ആ ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിൽ ആരാധന ചെയ്യുമ്പോൾ അതിൽ പറയുന്നതാണ്. ഇപ്പൊ രൂപഗോസ്വാമിയൊക്കെ പഞ്ചരാത്രിക വിധി അനുസരിച്ചുള്ള എന്താ സേവനം വിഗ്രഹാരാധനയാണ് ചെയ്യുന്നത്. അപ്പൊ അതനുസരിച്ചാണ് പറയുന്നത്, മുമ്പിൽ നിന്ന് ഇങ്ങനെ പ്രദക്ഷിണം ചെയ്യരുത്, എന്നാൽ അതിന് ചുറ്റും 4 ചുറ്റും, എന്തായാലും ഭഗവാൻ ആ നാലമ്പലത്തിന്റെ അകത്താണ് ഇരിക്കുന്നത്, അതിന് ചുറ്റും നമുക്ക് പ്രദക്ഷിണം വെക്കാൻ സാധിക്കും. അത് 3 തവണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി. മാതാജി, അപ്പൊ ഈ ഇസ്കോണിലൊക്കെ നമ്മൾ പോകുമ്പോ വന്നിട്ട് നമ്മൾ പ്രദക്ഷിണം വെക്കുമല്ലോ വന്നിട്ട്, അതായത് എല്ലാം 3 ഇത് കാണും വന്നിട്ട് നമ്മൾ അതിന്റെ പുറത്ത് അതല്ലേ അങ്ങനെ പ്രദക്ഷിണം വെക്കാമെന്നല്ലേ പറയുന്നത്? അങ്ങനെ ചെയ്യാം. അതായത് ഭഗവാന്റെ തൊട്ടടുത്ത് നിന്ന് ഇങ്ങനെ ചുറ്റി നിൽക്കാൻ പാടില്ല. അതായത് ശ്രീകോവിലിനെ പ്രദക്ഷിണം വെക്കരുതെന്നാ പറയുന്നത്. അപ്പൊ അതെ അതെ മാതാജി, ചിലര് നടേന്റെ മുമ്പിൽ നിന്നിട്ട് അവിടെ നിന്നുകൊണ്ട് 3 വട്ടം ഇങ്ങനെ പ്രദക്ഷിണം വെക്കുകയും ചെയ്യുന്നുണ്ട്. അതും ചെയ്യാൻ പാടില്ല എന്ന് പറയും. അതായത് ഭഗവാന്റെ മുമ്പിൽ നിന്നിട്ട് നമ്മളിങ്ങനെ ചുറ്റും. അതും ഭഗവാന്റെ മുമ്പിൽ. മാതാജി, വേറൊരു സംശയം, നമ്മൾ തീർത്ഥം അവിടെ വെച്ച് തന്നെ നമ്മൾ കുടിക്കും. പക്ഷെ ബാക്കി പ്രസാദങ്ങള്, ചന്ദനം, ബാക്കി പ്രസാദമൊക്കെ പുറത്ത് വെച്ചിട്ട് ഇടാവോ എന്ന് പറയുന്നു. ഇസ്കോണിൽ അങ്ങനെ ഇല്ല മാതാജി. ശ്രീകോവിലിന്റെ മുന്നിൽ വെച്ച് നമുക്ക് ചന്ദനമൊക്കെ തൊടാം അല്ലേ? ഇവിടെ ഇടാം മാതാജി. അപ്പൊ തീർത്ഥം തലയിൽ തളിക്കാൻ പാടില്ലേ മാതാജി? നമ്മള് കുടിച്ചിട്ട് ബാക്കി ഇങ്ങനെ തലയിൽ നമ്മൾ സമർപ്പിക്കുകയാണ്. അപ്പൊ നമ്മുടെ സാധാ ക്ഷേത്രത്തില് അല്ല, അത് ചെയ്യാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. എന്താ? അത് എനിക്കറിയില്ല മാതാജി. അല്ല, നമ്മള് സ്ഥിരം പറ്റുമ്പോ അവര് പറയുന്നത് അത് തലയിൽ തളിക്കരുത് എന്ന് പറയുന്നുണ്ട്. അതിലെന്താണ്? അപ്പൊ അതെനിക്കറിയില്ല. നമ്മളിവിടെ തീർത്ഥം, ചരണാമൃതം സ്വീകരിച്ചിട്ട് നമ്മൾ കുടിക്കും, ഫുള്ള് കുടിക്കും. എന്നിട്ട് ബാക്കി എന്തേലും ഓരോ തുള്ളി ഉണ്ടെങ്കിൽ അത് നമ്മൾ തലയിൽ സമർപ്പിക്കുക. അങ്ങനെ പാലായിരിക്കും ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലെ പാലായിരിക്കും നമുക്ക് തീർത്ഥമായിട്ട് കിട്ടുക. പാലും കിട്ടാറുണ്ട്. അപ്പൊ എല്ലാം നമ്മള് ഫുള്ള് കുടിക്കുക, ബാക്കി കയ്യിൽ പറ്റിയത് നമ്മൾ ചുമ്മാ കുടഞ്ഞ് തറയെ കളയാതെ നമ്മളത് തലയിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ഈ ഇസ്കോണിലാണോ ഈ പഞ്ചരാത്ര വിധി അനുസരിച്ച് ചെയ്യുന്ന പറയുന്നത്? ഇസ്കോൺ അമ്പലങ്ങളിലാണോ മാതാജി? ഇസ്കോന്റെ ടെമ്പിളിലൊക്കെ പഞ്ചരാത്രിക വിധി അനുസരിച്ചാണ് മാതാജി ചെയ്യുന്നത്. ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ഒരു സംശയം. പ്രഭുജി. ക്ഷേത്രത്തിൽ പോയി ക്ഷേത്ര ഭഗവാന്റെ നടയിൽ നിന്ന് കഴിഞ്ഞിട്ട് നമ്മള് തൊഴുത് നമസ്കരിക്കുന്നതിന് മുമ്പ് അവിടെ നിന്നിട്ട് തന്നെ ഒരു 3 പ്രദക്ഷിണം അല്ലെ, ഒരു പ്രദക്ഷിണോ 3 പ്രദക്ഷിണം സ്വയം നമ്മള് ചെയ്യാൻ. ഇത് പറഞ്ഞ അനുസരിച്ച് അങ്ങനെ ചെയ്യരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ മുമ്പിൽ നിന്ന് നമ്മൾ സ്വയം ഇങ്ങനെ ഭഗവാന്റെ മുമ്പിൽ നിന്ന് ചെയ്യരുതെന്നേ ഉള്ളൂ. മാറി നിന്ന് നമുക്ക് ചെയ്യാം. ഭഗവാൻ കാണാൻ ചെയ്യരുത്, ഭഗവാന്റെ ആ കൺമുന്നിൽ വരരുത് എന്നുള്ള ഉദ്ദേശത്തിലാണ്. ആണോ? അങ്ങനെ പാടില്ല. അതാണ് അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞാല് നമ്മുടെ പുറകിലോട്ട് ശരിക്കും പറഞ്ഞാല് പുറക് തിരിഞ്ഞു വരരുത്, ബാക്കിലേക്ക് നടന്ന് വരണമെന്നാ പറയാം.
അതെ അതെ, നമ്മളുടെ പുറം കാണിക്കരുത്. നമ്മളിപ്പോ അത് ഇതിൽ പറയുന്നുണ്ടല്ലോ, വിഗ്രഹത്തിന്റെ മുമ്പില് കാല് കാണിക്കാൻ പാടില്ല, നമ്മൾ പുറം ഇരിക്കരുത്. അതൊക്കെ ഈ 32 പറയുന്നുണ്ട്. നമ്മൾ കാലിങ്ങനെ ഫ്രണ്ടിലോട്ട് വെച്ച് നിൽക്കാൻ പാടില്ല, അതുപോലെ കിടക്കാൻ പാടില്ല, അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നു. ഓക്കെ ബ്രോ. അപ്പൊ ഇനി നമുക്ക് 91 പേജില് ഇത് കൂടാതെ വരാഹ പുരാണത്തില് 32 എന്താണ് മറ്റു ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഇത് 29 കാര്യങ്ങളാണ് പറയുന്നത്. ഇരുട്ടുമുറിയിൽ വെച്ച് വിഗ്രഹത്തെ സ്പർശിക്കരുത്, വിഗ്രഹാരാധനയുടെ ചിട്ടവട്ടങ്ങൾ ഒന്നും പോലും ഉപേക്ഷിക്കരുത്, എന്തെങ്കിലും ശബ്ദമുണ്ടാക്കിക്കൊണ്ടല്ലാതെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിനുള്ളിൽ കടക്കരുത്, നായ തുടങ്ങിയ നികൃഷ്ട ജീവികൾ കാണെ ഭക്ഷണ സാധനങ്ങൾ വിഗ്രഹത്തിന് മുമ്പിൽ സമർപ്പിക്കരുത്, പ്രാർത്ഥനാ വേളയിൽ നിശബ്ദത ഭഞ്ജിക്കരുത്, ആരാധനാ സമയത്ത് മലമൂത്ര വിസർജനം പാടില്ല, പുഷ്പാർച്ചന നടത്താതെ ധൂപം പുകയ്ക്കരുത്, നിർഗന്ധ പുഷ്പങ്ങൾ കൊണ്ട് അർച്ചിക്കരുത്, നിത്യവും ദന്തധാവനം നടത്തുന്നതിൽ യാതൊരു ഉപേക്ഷയും വരുത്തരുത്, ലൈംഗിക ബന്ധത്തിന് ശേഷം നേരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്, തീണ്ടാരിയായിരിക്കുന്നവരെ സ്പർശിക്കരുത്, മൃതദേഹം സ്പർശിച്ചിട്ട് ക്ഷേത്രത്തിൽ കടക്കരുത്, മുഷിഞ്ഞതോ ചുവപ്പ്, നീല എന്നീ നിറങ്ങൾ ഉള്ളതോ ആയ വസ്ത്രം ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്, മൃതദേഹം കണ്ടതിന് ശേഷം ക്ഷേത്രത്തിൽ കയറരുത്, അമ്പലത്തിൽ ഒരാൾ അധോമുഖ വായു ബഹിർഗമിപ്പിക്കരുത്, ക്ഷേത്ര വളപ്പിൽ വെച്ച് കോപിക്കരുത്, ശ്മശാനത്തിൽ പോയ ശേഷം ക്ഷേത്രത്തിൽ കടക്കരുത്, വിഗ്രഹത്തിന് മുൻപിൽ വെച്ച് ഏമ്പക്കം വിടരുത്, അതിനാൽ ഭക്ഷണം പൂർണ്ണമായി ദഹിച്ചതിന് മുമ്പ് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല, കഞ്ചാവ്, മരിജുവാന തുടങ്ങിയവ ഉപയോഗിക്കരുത്, കറുപ്പ് തുടങ്ങിയ മാദകദ്രവ്യങ്ങളോ ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിച്ചുകൂടാ, ശരീരത്തിൽ എണ്ണ തേച്ചുകൊണ്ട് വിഗ്രഹത്തെ തൊടുകയോ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന മുറിയിൽ കടക്കുകയോ അരുത്, ഭഗവാന്റെ അധീശത്വത്തെ കുറിച്ച് പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളോട് അനാദരം കാണിക്കരുത്, ഭഗവാനെ വിരോധിക്കുന്ന ഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കരുത്, വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് വെറ്റില മുറുക്കരുത്, വൃത്തിഹീനമായ സ്ഥലത്ത് സൂക്ഷിച്ചിരുന്ന പൂക്കൾ അർപ്പിക്കരുത്, വെറും നിലത്തിരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കരുത്, തറയിൽ എന്തെങ്കിലും ഇരിപ്പിടമോ വിരിപ്പോ ഉണ്ടായിരിക്കണം, കുളി കഴിയാതെ വിഗ്രഹം സ്പർശിക്കരുത്, നെറ്റിയിൽ 3 വരി തിലകം അണിയാൻ പാടില്ല, കൈയും കാലും കഴുകാതെ ക്ഷേത്രത്തിൽ കടക്കരുത്. അപ്പൊ ഇങ്ങനെ 29 കാര്യങ്ങൾ വരാഹ പുരാണത്തിൽ പറഞ്ഞ മറ്റ് അപരാധങ്ങളും കൂടെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതില് പറയുന്നുണ്ട്, നമ്മള് ചുവപ്പ് നീല വസ്ത്രം ഒന്നും ധരിച്ച് ക്ഷേത്രത്തിൽ കടക്കരുത്. അപ്പം രൂപഗോസ്വാമി ഇങ്ങനെ പറഞ്ഞെങ്കിലും പ്രഭുപാദർ ഇങ്ങനെ ചില കാര്യങ്ങൾക്കൊന്നും കൂടുതൽ സ്ട്രെസ് കൊടുത്തിട്ടില്ല. അപ്പൊ ആചാര്യന്മാർക്ക്, ആ ഗുരുപരമ്പരയിൽ വരുന്ന ആചാര്യന്മാർക്ക് സമയം, കാലം, സാഹചര്യം അനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങൾ ഇതിന്റെ ഡീറ്റെയിൽസിൽ, ഇതിന്റെ ബേസിക് കാര്യങ്ങളൊന്നും മാറ്റാതെ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ വ്യത്യാസം വരുത്താം. അപ്പോ നമ്മളുടെ ഉദ്ദേശം ക്ഷേത്രത്തിൽ പോവുക എന്നുള്ളതാണ്. അപ്പം ഈ ചുവപ്പ്, നീല എന്നൊക്കെ ഇവിടെ എടുത്തു പറയാൻ കാരണം, അപ്പൊ ആൾക്കാരുടെ ശ്രദ്ധ ആ ഒരു ചുവപ്പ് എന്ന് പറയുമ്പോൾ കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു നിറമായതുകൊണ്ട് പെട്ടെന്ന് അതിലോട്ട് ശ്രദ്ധ തിരിയും. അപ്പൊ ആ ശ്രദ്ധ തിരിയാതിരിക്കാൻ വേണ്ടിയാണ് രൂപഗോസ്വാമി ഇങ്ങനെ പറഞ്ഞത്. പക്ഷെ പ്രഭുപാദർ അത് കൂടുതൽ സ്ട്രെസ് ചെയ്യുന്നില്ല. ഈ നീലയോ ചുവപ്പോ വസ്ത്രം ധരിക്കാം, മുഷിഞ്ഞത് ധരിക്കാതിരിക്കുക, നല്ല വസ്ത്രം, വൃത്തിയായിട്ടുള്ള വസ്ത്രം ധരിക്കുക. അപ്പൊ ഭഗവാന്റെ മുമ്പിൽ ക്ഷേത്രത്തിൽ പോവുക, ആ വസ്ത്രം ചുവപ്പോ നീലയായാലും കുഴപ്പമില്ല. അപ്പൊ പ്രഭുപാദർ ഇതിന് കൂടുതൽ ഊന്നൽ കൊടുത്തിട്ടില്ല. പിന്നെ ഇത് എന്താണ്, ഭഗവാന്റെ മുമ്പിൽ വെച്ച് വിഗ്രഹ ആരാധന ചെയ്യുക, അത് ഈ പറയുന്നുണ്ടല്ലോ, മറ്റുള്ളവരെ എന്താണ് ഇതിൽ പറയുന്നുണ്ട്, പുഷ്പാർച്ചന, പുഷ്പങ്ങൾ അർച്ചിക്കരുത്, എന്താ, കുളി കഴിയാതെ സ്പർശിക്കരുത്, ഇരിപ്പിടം അത് വേണം. നമ്മൾ വെറും നിലത്ത് ഭഗവാനെ പ്രാർത്ഥിക്കരുത്. ഇപ്പം ഇസ്കോന്റെ ഇത് പ്രകാരം നമ്മളിപ്പോ ഭഗവാന്റെ മുമ്പിൽ നമ്മള് വീട്ടിലും വിഗ്രഹ ആരാധന ചെയ്യുമ്പോ നമ്മളൊരു ചെറിയ ഒരു വിരിപ്പ് ഇട്ടിട്ടാണ്, നമ്മൾ വെറും തറയിൽ നിന്ന് നമ്മൾ ചെയ്യരുത് എന്നാണ് പറയുന്നത്. ഈ വിരിപ്പിട്ടിട്ട് വേണം നമ്മൾ ആരാധന ചെയ്യാനായിട്ട്. വെറും നിലത്ത് ഭഗവാനെ പ്രാർത്ഥിക്കരുത് എന്ന് പറയുന്നുണ്ട്.
പിന്നെ വൃത്തിഹീനമായ സ്ഥലത്ത് സൂക്ഷിച്ചിരുന്ന പൂക്കൾ അതൊന്നും അർപ്പിക്കരുത്. കുളിച്ചിട്ട് വേണം വിഗ്രഹത്തെ സ്പർശിക്കാൻ. പിന്നെ ക്ഷേത്രത്തിൽ കടക്കുന്നതിന് മുമ്പ് കൈയും കാലും ഒക്കെ കഴുകുക. കുറെയൊക്കെ നമ്മൾ പാലിക്കണം. ഇപ്പൊ ഇതൊന്നും നമ്മള് ഇപ്പോ ഇസ്കോണിന്റെ ക്ഷേത്രങ്ങളില് മോർണിംഗ് പ്രോഗ്രാം ഒക്കെ ചെയ്യുമ്പോൾ ഇത് നമ്മൾ അറിയത്തില്ല. നമ്മളിങ്ങനെ ഓരോ കാര്യം ശ്രദ്ധിക്കേണ്ട ആവശ്യം വരുന്നില്ല. അവിടെ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മള് ഈ അപരാധം ഇല്ലാത്ത രീതിയിലാണ് എല്ലാ സേവനവും ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പോ ഇതില് ബാക്കി പറഞ്ഞ കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമില്ലാത്തതാണ്. അപ്പൊ ഇതില് വേറെ എന്തെങ്കിലും സംശയം വരാനായിട്ട് വല്ലതും ഉണ്ടോ? വായിച്ചിട്ട് എല്ലാം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്, അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ പറഞ്ഞ 29 കാര്യങ്ങളിൽ വേറെ സംശയമൊന്നും വരുന്നില്ലല്ലോ? ഇതൊക്കെ നമുക്ക് വായിച്ചപ്പോ തന്നെ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതില് മാതാജി, ഈ മൂന്ന് വരി തിലകം അണിയാൻ പാടില്ലെന്ന് പറയുന്നുണ്ടല്ലോ, അതെന്താ? അത് 3 വരി തിലകം നമ്മള് വൈഷ്ണവ തിലകം ധരിച്ചാണ് പോകുന്നത്. അപ്പൊ 3 വരി തിലകം എന്ന് പറയുമ്പോ മറ്റ് ആരാധന ദേവീദേവന്മാരെ ആരാധനിക്കുന്നവര് ശിവന് ദേവിക്കൊക്കെ അങ്ങനെ 3 വിരല് വെച്ചിട്ട് ഭക്തന്മാര് വൈഷ്ണവ തിലകം ധരിച്ച് പോകാവുന്നതാണ്. ഓക്കെ. ഇനി അടുത്ത പാരഗ്രാഫില് പറയുന്നുണ്ട്, വൈഷ്ണവനല്ലാത്തയാൾ പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കരുത്. കാരണം വൈഷ്ണവനല്ലാത്ത ആൾ ഇപ്പൊ ഭക്ഷണം പാകം ചെയ്യുമ്പോ അതിനകത്ത് അയാളുടെ അവബോധം അതിനകത്ത് വരും. ഇപ്പൊ ഭഗവാന് പാകം ചെയ്യുന്നത്, ഇപ്പൊ ഇത് ക്ഷേത്ര ആരാധനയിലാണ്. അപ്പൊ ഇസ്കോണിലെ ക്ഷേത്രങ്ങളില് ബ്രാഹ്മണിക്കൽ ദീക്ഷ ലഭിച്ച ആ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാന് ഭക്ഷണം പാകം ചെയ്യാനുള്ള അനുവാദമുള്ളൂ. അപ്പൊ ഭക്തിഹീനന്റെ മുമ്പിൽ വെച്ച് ആരാധന നടത്തരുത് തുടങ്ങിയ അരുതാത്ത പല കാര്യങ്ങൾ വേറെയും ഉണ്ട്. അപ്പൊ ഇത് കൂടാതെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതില് രൂപഗോസ്വാമി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് ഭക്തി സേവനത്തിന് വന്നു കൂടിയേക്കാവുന്ന വിഘ്നങ്ങൾ ഇല്ലാതെയാക്കുന്നതിന് ഗണപതിയെ ആദ്യം പൂജിക്കണം. ഭഗവാൻ നാരായണന്റെ പാതാരവിന്ദങ്ങളെ പൂജിക്കുന്ന ആളാണ് ഗണപതി. ഗണപതി ആരെയാണ് പൂജിക്കുക? ഏതാണ് ഗണപതിയുടെ ഗുരു ആരാണ്? ഹരേ കൃഷ്ണ. നമ്മുടെ നാരായണ നാരായണന്റെ ഏത് അവതാരമാണ്? വ്യാസഭഗവാനല്ലേ? അല്ല, ഇപ്പൊ വ്യാസദേവൻ ഇത് മഹാഭാരതം രചിക്കാനായിട്ട് ഗണപതിയോട് പറഞ്ഞു. വ്യാസദേവൻ പറഞ്ഞു കൊടുക്കുന്നു, ഗണപതി എഴുതുന്നു. അപ്പൊ അദ്ദേഹം എഴുതുന്നതിന് മുമ്പ് ആദ്യം അനുഗ്രഹം വാങ്ങിച്ച ആരെടുത്തെന്നാണെന്ന് അറിയോ? നമ്മളെല്ലാ വിഘ്നങ്ങളും മാറ്റാൻ നമ്മൾ ആരെയാ പ്രാർത്ഥിക്കുക? നരസിംഹ ഭഗവാൻ. അപ്പൊ നരസിംഹ ഭഗവാന്റെ ഭക്തനാണ്, ശിഷ്യനാണ് നമ്മുടെ ഗണപതി. അപ്പോ ഇവിടെ രൂപഗോസ്വാമി പറയുന്നുണ്ട് നമ്മൾ ആദ്യം ഗണപതിയെ പൂജിക്കണം. എന്നാൽ ഗണപതി ആരെയാണ് പൂജിക്കുന്നത്? അദ്ദേഹം നാരായണന്റെ പാതാരവിന്ദം, അതായത് നമ്മുടെ സാക്ഷാൽ നരസിംഹദേവന്റെ ആണ് എപ്പോഴും പൂജിക്കുന്നത് ഗണപതി ഭഗവാൻ. അങ്ങനെ വിഘ്നങ്ങളെ തീർക്കുന്നതിന് ശുഭനായി ഭവിച്ചു എന്നും ബ്രഹ്മസംഹിത പറയുന്നു. അപ്പൊ അതുകൊണ്ട് എല്ലാ ഭക്തന്മാരും ഗണപതിയെ പൂജിക്കണമെന്ന് രൂപഗോസ്വാമി പറയുന്നു. പക്ഷെ നമ്മളെ പ്രഭുപാദർ ഇതിന് വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അത് വ്യത്യാസം വരുത്തിയെന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, പ്രഭുപാദർ പറയുന്നു നമ്മൾ എല്ലാം രാവിലെയും നമ്മൾ സന്ധ്യയ്ക്കും എല്ലാ ആരാധനയ്ക്കും അവസാനം നമ്മൾ നരസിംഹ ആരതി വെച്ചാണ് നിർത്തുന്നത്. അപ്പൊ നരസിംഹ ആരതി ചെയ്യുന്നു. അപ്പൊ പിന്നെ നമുക്ക് ഗണപതിയെ ആരാധന ചെയ്യേണ്ട ആവശ്യമില്ല. ഗണപതി ആരാധന ചെയ്തതുപോലെ ആയി. നരസിംഹദേവനെ പൂജിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഗണപതിക്കും അത് സന്തോഷമാണ്. കാരണം തന്റെ ഗുരുവാണ്, താൻ പൂജിക്കുന്ന നാരായണ ആയിട്ടുള്ള ആ നരസിംഹദേവനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രഭുപാദർ അത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് എല്ലാ ഭക്തരും ഗണപതിയെ പൂജിക്കണം. നഖം കൊണ്ടോ വിരല് കൊണ്ടോ സ്പർശിച്ച വെള്ളത്തിൽ വിഗ്രഹത്തെ കുളിപ്പിക്കരുത്. വിയർത്തിരിക്കുന്ന ഭക്തൻ പ്രതിഷ്ഠാമൂർത്തിയെ ആരാധിക്കാൻ പാടില്ല. ഇങ്ങനെ ഒട്ടനേകം വിലക്കുകൾ ഉണ്ട്. ഭഗവാന് സമർപ്പിച്ച പൂക്കൾ ചവിട്ടുകയോ അവയെ കവച്ച് കടക്കുകയോ പാടില്ല. ദൈവത്തെ പ്രതി ആണയിടരുത് എന്നിങ്ങനെ വേറെയും ഉദാഹരണങ്ങൾ ഉണ്ട്. ഭക്തിയുത സേവനത്തിന്റെ കാര്യത്തിലുള്ള പലതരം അപരാധങ്ങളാണ് ഇവയൊക്കെ. അതിനാൽ അവ കരുതലോടെ ഒഴിവാക്കണം. അപ്പൊ ദൈവത്തെ പ്രതി ആണയിടരുത്. ഇപ്പൊ പണ്ടൊക്കെ
മറ്റു യുഗത്തിലൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു സത്യം ചെയ്താൽ അത് തീർച്ചയായിട്ടും നടപ്പാക്കുമായിരുന്നു. കലിയുഗമായപ്പോ ആൾക്കാർ ഇങ്ങനെ ലൂസ് സ്റ്റോക്കാണ്, ചുമ്മാ ഓരോന്നൊക്കെ. ആ ഒരു സമയത്ത് ഇപ്പം നമുക്ക് രാഷ്ട്രീയക്കാരൊക്കെ എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പൊ നോർത്തിലൊക്കെ രാമനാമത്തിൽ ഞാൻ ശപഥം ചെയ്യുന്നു എന്നൊക്കെ പറയും. അപ്പൊ അതെന്താണ്, നമ്മൾ ദൈവത്തിന്റെ പേരിൽ നമ്മൾ എന്താണ് സത്യം ചെയ്താൽ അത് തീർച്ചയായിട്ടും പാലിക്കണം എന്നാണ്. അപ്പൊ പാലിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് അപരാധമാണ്. അതുകൊണ്ടാണ് കലിയുഗത്തിലുള്ള ആൾക്കാർക്ക് പാലിക്കാൻ അത് ഭയങ്കര പ്രയാസമാണ്. അവർ ആ സമയത്ത് ആ ഒരു ആവേശത്തിന് സത്യം ചെയ്തൊക്കെ പറയും, നാളെ അത് ചെയ്യാൻ പറ്റുമെന്ന് ചെയ്യണമെന്നില്ല. അതുകൊണ്ട് ആണ് ഇവിടെ പറയുന്നത് ദൈവത്തിനെ പ്രതി ആണയിടരുത്. കലിയുഗത്തിലുള്ള ആൾക്കാർ അത് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ അങ്ങനെ കുറെ അപരാധങ്ങളെ കുറിച്ച് ഇവിടെ പറയുന്നു. ഈ ഭഗവാന് പൂർണ്ണമായും കീഴടങ്ങുന്നവനെ ഞാൻ ജീവിതം മുഴുവൻ പാപകർമ്മങ്ങൾ അനുഷ്ഠിച്ചവനാണെങ്കിൽ പോലും ഭഗവാൻ പൂർണ്ണമായി സംരക്ഷിക്കും എന്ന് പത്മപുരാണം പറയുന്നു. അതായത് ഭഗവാനിൽ ആത്മാർപ്പണം നടത്തുന്നവർ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായി തീരുമെന്ന് അർത്ഥം. ഭഗവാനോട് തെറ്റ് ചെയ്തവനാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ നാമങ്ങളെ ശരണം പ്രാപിക്കുന്നവർക്ക് മോചനം ലഭിക്കും. അതായത് നമ്മൾ വിഗ്രഹാരാധന ചെയ്ത് എന്തെങ്കിലും തെറ്റ്, നമ്മൾ ഭഗവാന് ശരണം പ്രാപിച്ചാൽ മതി, എല്ലാ പാപവും ഭഗവാൻ ഏറ്റെടുക്കും. ആ പാപത്തിൽ നിന്നെല്ലാം നമ്മളെ സംരക്ഷിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ അറിയാതെ ഇതുപോലെ അപരാധങ്ങൾ സേവനം ചെയ്തപ്പോ അപരാധം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി? നമ്മൾ ആ നാമത്തെ ശരണം പ്രാപിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ ഒരു മന്ത്രം നമ്മൾ എന്ന് ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ പാപത്തിനെ എല്ലാം ഉന്മൂലനം ചെയ്യാൻ സഹായിക്കും. എന്നാൽ തിരുനാമങ്ങളെ ആക്ഷേപിക്കുന്ന പാപിക്ക് മോചനമില്ല തന്നെ. അപ്പൊ നാമ അപരാധം ചെയ്താൽ അതിൽ നിന്ന് നമുക്ക് മോചനമില്ല. അപ്പൊ നാമ അപരാധമാണ് ഇനി പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ സേവാ അപരാധമാണ്. ഇപ്പൊ 32 സേവാ അപരാധങ്ങൾ പറഞ്ഞു. കൂടാതെ വരാഹ പുരാണത്തിൽ പറഞ്ഞ മറ്റ് അപരാധങ്ങളെ കുറിച്ചും നമ്മൾ കണ്ടു. അപ്പോ ഇതിന്റെ കൺക്ലൂഷനായിട്ട്, സേവാപരാധത്തിന്റെ കൺക്ലൂഷനായിട്ട് പറഞ്ഞു എന്താണ്, നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നാമത്തിന് ശരണം പ്രാപിച്ചാൽ മതി. അപ്പൊ നാമത്തിന് ശരണം പ്രാപിച്ചാൽ ഭഗവാനെ ശരണം പ്രാപിച്ചു, അങ്ങനെ എല്ലാ പാപത്തിൽ നിന്നും നമുക്ക് മുക്തി ലഭിക്കും. പക്ഷേ ഈ പറയുന്ന നാമത്തിന് നമ്മൾ അപരാധം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ അപരാധം വളരെ എന്താണ്, നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ് നാമ അപരാധം. അതിന് മോചനമില്ല എന്നാണ് നമുക്ക് ഇവിടെ രൂപഗോസ്വാമി പറഞ്ഞു തരുന്നത്. അപ്പൊ സേവ അപരാധം കഴിഞ്ഞു. ഇനി നമ്മൾ നാമ അപരാധത്തിലേക്ക് പോവുകയാണ്. അപ്പൊ നാമ അപരാധം എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും നാമം ജപിക്കുന്നതിന് മുമ്പ്, ഇപ്പൊ ഇസ്കോണിലാണെങ്കിൽ തന്നെയും നാമജപത്തിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യും? 10 നാമ അപരാധങ്ങളുണ്ട്. അപ്പൊ എപ്പോഴും നമ്മൾ നാമം ജപിക്കുന്നതിന് മുമ്പ് ഈ 10 നാമ അപരാധങ്ങൾ പറയണം. അത് പറഞ്ഞിട്ട് വേണം നാമം ജപിക്കാൻ. കൂടാതെ ശിക്ഷാഷ്ടകം അത് ചൊല്ലുകയും വേണം. ശിക്ഷാഷ്ടകവും 10 നാമ അപരാധങ്ങളും പറഞ്ഞിട്ട് നമ്മൾ നാമം ജപിക്കാൻ തുടങ്ങാം. അപ്പൊ ഈ 10 നാമ അപരാധങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മളുടെ മനസ്സിൽ ആ ഒരു ബോധം വരും, ഈ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, നാമം ജപിക്കുമ്പോൾ ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള ആ ഒരു ചിന്ത നമുക്കുണ്ടാവും. പിന്നെ ശിക്ഷാഷ്ടകം വായിക്കണം എന്ന് പറയുമ്പോൾ ഏത് ഭാവത്തിലാണ് നമ്മൾ നാമം ജപിക്കേണ്ടത്? നമ്മൾ തൃണാദപി സുനീചേന, നമ്മൾ ഒന്നുമല്ല, നമുക്ക് ആ ഭഗവാനോടുള്ള കീർത്തനീയ സദാഹരി, എപ്പോഴും ഭഗവാനെ കീർത്തിക്കുക, ഭഗവാനോടുള്ള പ്രേമ ഭക്തി നമ്മൾ ഒന്നുമല്ല, എല്ലാ യുഗങ്ങളും ഒരു നിമിഷമായിട്ട് തോന്നും. ആ ശിഷ്ടാഷ്ടകത്തിൽ പറയുന്ന ഓരോ വാക്കുകളും നമ്മളുടെ ആ മനസ്സിന് അവബോധത്തെ മാറ്റും. ആ അവബോധത്തോടു കൂടി വേണം നമ്മൾ നാമം ജപിക്കാൻ. അപ്പൊ എപ്പോഴും നമ്മൾ ഈ 10 നാമാപരാധങ്ങൾ പറയുകയും ശിഷ്ടാഷ്ടകം ചൊല്ലുകയും ചെയ്തിട്ട് നാമം ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറെ നാമാപരാധങ്ങൾ മാറ്റാൻ സാധിക്കും. അപ്പൊ നാമ അപരാധത്തിൽ ആദ്യം പറയുന്നത് എന്താണ്? ആദ്യത്തേത് ഹരേ കൃഷ്ണ, ആദ്യത്തെ നാമാപരാധം ഏറ്റവും പ്രധാനപ്പെട്ട നാമാപരാധമാണ് ഭഗവാന്റെ തിരുനാമങ്ങൾ ഉച്ചരിക്കുന്നതിന് ജീവിതം ഒഴിച്ചുവെച്ചിരിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കരുത്. ഭക്തന്മാരെ നിന്ദിക്കുന്നത് അത് ഏറ്റവും വലിയ അപരാധമാണ്. അപ്പൊ ആരാണ് ഭക്തൻ? ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്, ആരാണോ ഭഗവാന്റെ നാമം ജപിക്കുന്നവര് അവര് ഭക്തനാണ്. അങ്ങനെ 3 സന്ദർഭത്തിൽ 3 രീതിയിൽ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഭക്തൻ എന്ന് പറഞ്ഞാൽ ഭഗവാന് സ്വയം സമർപ്പിക്കപ്പെട്ടവൻ, അല്ലെങ്കിൽ നാമജപം ഒരു മുടക്കവും കൂടാതെ എന്നും ഭഗവാന്റെ നാമം ജപിക്കുന്നവൻ, അവരെല്ലാരും ഭക്തന്മാരാണ്.
അപ്പൊ ഈ ഭക്തരാരാന്ന് അറിഞ്ഞാലല്ലേ നമുക്ക് ആരെയാണ് അപരാധം ചെയ്യരുത്, ആരോടത്തും നമ്മൾ തെറ്റ് കാണിക്കാൻ പാടില്ല. എന്നാൽ ഏറ്റവും നമ്മൾ സൂക്ഷിക്കേണ്ട ഒന്നാണ് ഭക്തന്മാരെ നിന്ദിക്കുക എന്നുള്ളത്. അപ്പൊ ആദ്യം ഭക്തൻ ആരാന്ന് മനസ്സിലാക്കുക. ഭഗവാന് ശരണം പ്രാപിച്ച വ്യക്തികൾ ഭഗവാന്റെ ഈ സാധനാ ഭക്തി സീരിയസ് ആയിട്ട് ഏറ്റെടുത്ത് അത് എല്ലാ ദിവസവും മുടക്കം കൂടാതെ നാമം ജപിച്ച് 16 മാലയൊക്കെ നാമം ജപിക്കുന്നവരെല്ലാം ഭക്തന്മാരാണ്. അപ്പോ എന്തുകൊണ്ടാണ് നമ്മൾക്ക് അപരാധം സംഭവിക്കുന്നത്? അപരാധം എന്ന് പറയുമ്പോൾ ആദ്യം പറയുന്ന പ്രചരിപ്പിക്കുന്ന ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന അവർക്ക് നിന്ദിക്കാൻ പാടില്ല. അപ്പൊ നിന്ദ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറ്റം കണ്ടുപിടിക്കുക എന്നുള്ളത് നമ്മളെല്ലാം മനുഷ്യർക്കും ഉള്ള ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. ഒരു വെള്ള പേപ്പർ ഉണ്ട്, ആ വെള്ള പേപ്പറിൽ ഒരു കറുത്ത കുത്ത് കണ്ടാൽ നമ്മളുടെ കണ്ണ് നേരെ ആ കറുത്ത കുത്തിലേക്കേ പോകുന്നുള്ളൂ, ബാക്കി മൊത്തവും വെളുത്തിരിക്കുന്നത് നമ്മൾ കാണത്തില്ല. അപ്പൊ ഈ കുറ്റം കണ്ടുപിടിക്കുന്നത് അത് അപരാധമാണ്. പ്രത്യേകിച്ച് ഭക്തന്മാരുടെ കുറ്റം കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഈ കൃഷ്ണാവബോധത്തിൽ വരുന്നതിന് മുമ്പ് നമ്മള് വേറെ സാഹചര്യത്തിൽ കൂടാണ് വന്നത്. അപ്പോ അതിന്റെ ചില ഇംപ്രഷൻസ് നമ്മളുടെ ഉള്ളിലുണ്ട്. അപ്പോ ചിലപ്പോ താഴ്ന്ന ജാതിയിലുള്ള വ്യക്തിയായിരിക്കാം ഭക്തനായിട്ടിരിക്കുന്നത്. അപ്പൊ അയാള് താഴ്ന്ന ജാതിയിലുള്ള ആളായിരുന്നല്ലോ, അങ്ങനെ ഒരു തോന്നൽ, അത് അപരാധമാണ്. അല്ലെ അയാളുടെ രൂപം, ആ ഒരു ഭക്തന്റെ രൂപം കണ്ടിട്ട് അപരാധം തോന്നാം. അല്ലെങ്കിൽ പണ്ട് എന്തൊക്കെ ചെയ്ത ആളാണ്, ഇപ്പൊ കണ്ടില്ലേ ആളങ്ങ് മാറിയല്ലോ. അപ്പൊ പണ്ട് ചെയ്ത കാര്യങ്ങളെ കുറിച്ച് നമ്മൾ നിന്ദിക്കുക. പിന്നെ ഇപ്പൊ വേറെ രാജ്യത്തിലാണെങ്കിൽ ഇത് ഫോറിനേഴ്സ് അല്ലേ, അവരൊക്കെ വേറെ പാശ്ചാത്യ ഇന്ത്യക്കാരൊന്നും അല്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ള രീതിയിൽ വേർതിരിച്ച് കാണുക. ഒരാളുടെ വിദ്യാഭ്യാസമോ ഒന്നും പഠിച്ചിട്ടില്ല, 10 വരെ പഠിച്ചിട്ടുള്ളൂ, അപ്പൊ ആ വിദ്യാഭ്യാസം വെച്ചിട്ട് നമ്മൾ വേർതിരിച്ച് കാണുക. സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് വേർതിരിച്ച് കാണുക. കൂടാതെ ഇപ്പൊ തമാശ രീതിയിലാണെങ്കിൽ പോലും നമ്മൾ ചിലപ്പോ, ഞാൻ തമാശക്ക് പറഞ്ഞതല്ലേ, നമ്മൾ തമാശ രീതിയിലാണെങ്കിൽ പോലും ഒരാളെ വേദനിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞാൽ അയാൾക്കത് ഹേർട്ടായാൽ, അത് ഒരു വേദനയായിട്ട് വന്നാൽ അതും അപരാധമാണ്. തമാശ രീതിയിൽ പോലും നമ്മൾ ഒരാളെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിപ്പിക്കരുത്. ഞാൻ ഒരു തമാശ പറഞ്ഞല്ലേ, ഇത്ര ഫീൽ ആവാൻ എന്താ, അത് നമ്മൾ കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. തമാശ പറഞ്ഞപ്പോ ഉടനെ അതങ്ങ് കയറിക്കൊണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കും. അപ്പൊ തമാശ രൂപത്തിൽ പോലും ആ ഒരു വ്യക്തിയെ നമ്മൾ ഭക്തനെന്നല്ല നമ്മൾ ആരെടുത്തും, കാരണം അതെല്ലാം നമ്മളുടെ ഒരു കർമ്മമായി മാറും. അയാൾക്കൊരു വേദന ഉള്ളിലൊരു മനസ്സിൽ അത് നമ്മളുടെ വാക്കുകൊണ്ട് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തിരിച്ച് നമുക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ വന്ന് ഭവിക്കും. അപ്പൊ പിന്നെ ഭക്തന്മാരെടുത്ത് അങ്ങനെ ചെയ്താലുള്ള അവസ്ഥ എന്തായിരിക്കും? ഏറ്റവും വലിയ അപരാധമാണ്. അപ്പൊ നമ്മൾ അപരാധം ഇങ്ങനെ ഇപ്പൊ നമ്മൾ അറിയാതെ ഇങ്ങനെ അപരാധം ചെയ്തു പോയി. ഇപ്പൊ അപരാധം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കുക? അപ്പൊ നമ്മൾ അറിയാതെ ഒരു ഭക്തന്റെ അടുത്ത് അപരാധം ചെയ്തു, അപ്പൊ അതിന് പകരം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? എന്തെങ്കിലും വഴിയുണ്ടോ? മാപ്പ് ചോദിക്കാം. മാപ്പ് ചോദിക്കാം. മാപ്പ് ചോദിക്കാം. നാമം ജപിച്ചാലും നാമം നമ്മളെ രക്ഷിക്കില്ല മാതാജി. അതാണ് നാമ അപരാധം എന്ന് പറഞ്ഞതിന്റെ പ്രശ്നം. അതാണ്. മറ്റു അപരാധങ്ങളൊക്കെ തെറ്റുകളൊക്കെ നാമം ജപിച്ചാൽ ശരിയാവും. പക്ഷെ നാമ അപരാധം ചെയ്താൽ നാമം ജപിച്ചാലും നമുക്ക് പ്രശ്നമാണ്. അത് ഇപ്പൊ നമ്മൾ മാപ്പ് ചോദിക്കുന്നത് നല്ലൊരു ഉത്തരവാണ്. പക്ഷെ നമ്മളുടെ ഉള്ളിലുള്ള ഈഗോ നമുക്ക് അത്രയും താഴ്ന്നു പോകാൻ നമ്മളുടെ ഈഗോ അത്രയും ഹൈ ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ മാപ്പ് ചോദിക്കാൻ പോലും പോകാൻ പറ്റാത്തവര് ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ അവരെ സേവനം ചെയ്യുക. അദ്ദേഹത്തിന് വേണ്ടി എന്തെല്ലാം സേവനം നമുക്ക് ചെയ്യാൻ പറ്റുമോ അതുപോലെ സേവനം ചെയ്യുക. ആ സേവനം ചെയ്ത് അദ്ദേഹത്തിനോട് മാപ്പ് ചോദിക്കുക. അപ്പൊ സേവനം കുറെ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ സേവനം, കാരണം ആ വ്യക്തിക്ക് അത് ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കരമായിട്ട് ബാധിക്കും. നമ്മളുടെ നാമത്തിൽ ശ്രദ്ധ വരാതെ വരും. ആ നാമജപം തന്നെ നമ്മളുടെ അപരാധത്തോടു കൂടിയുള്ള നാമജപമായി പോകും. അപ്പോ നമ്മൾ എന്ത് ചെയ്യാ? സേവനം ചെയ്യുക, പ്രസാദം കൊടുക്കുക. അപ്പൊ എല്ലാരും ആകർഷിക്കുന്ന ഒന്നാണ് മഹാപ്രസാദം. അങ്ങനെ പ്രസാദമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നമ്മൾക്ക് ക്ഷമ തന്നാൽ മാത്രമേ നമ്മളുടെ ആ ഒരു ഭക്തനെ നിന്ദിച്ചതിന്റെ നാമ അപരാധം മാറുകയുള്ളൂ. ആ ഭക്തൻ ആ ഭക്തന് തോന്നും നമ്മൾ ഇത്രയും
ചിലപ്പോ ഭക്തനൊന്നും ഇത് ചിന്തിക്കുന്ന പോലും കാണില്ല, പക്ഷെ ഭഗവാൻ ഇതൊക്കെ കാണുന്നുണ്ട്. ആ ഭക്തൻ ഇതൊന്നും ശ്രദ്ധിക്കില്ല, അത് അറിയാതെ എന്തോ പറഞ്ഞു, അതങ്ങ് വിട്ടുകളയും. പക്ഷെ ഭഗവാൻ ഇതെല്ലാം നോട്ട് ചെയ്യും. തന്റെ ഭക്തന് വിഷമം വരുന്നത് ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭഗവാൻ അത് സഹിക്കാൻ സാധിക്കില്ല. എന്നാൽ ആ ഭക്തനെ നമ്മൾ കൂടുതൽ കൂടുതൽ സേവനം ചെയ്യുകയും ആ ഭക്തന് നമ്മൾ ഇതുപോലെ പ്രസാദമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, മറ്റെന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം നമ്മൾ നമ്മളാൽ പറ്റുന്ന രീതിയിൽ സേവനം ചെയ്തു കഴിഞ്ഞാൽ ആ ഭക്തന് തന്നെ നമ്മളോട് സ്നേഹം, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങും. അപ്പൊ അങ്ങനെ നമുക്ക് അപരാധത്തിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കും. എന്നാൽ നമ്മൾ ഈ അപരാധം ചെയ്തിട്ട് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമുണ്ട്. ചില ആൾക്കാരുണ്ട്, അപരാധം ചെയ്തു കഴിഞ്ഞാൽ അവര് തന്നെ ന്യായീകരിക്കും. അത് വളരെ വലിയ തെറ്റാണ്. നമ്മൾ ഒരു തെറ്റ് ചെയ്തു, അപരാധം ചെയ്തു, ഒരു ഭക്തന്റെ അടുത്ത് അപരാധം ചെയ്തു, അത് നാമാപരാധത്തിൽ വരുന്നതാണ്. അപ്പൊ ഭക്തന്റെ അടുത്ത് അപരാധം ചെയ്തിട്ട് അത് എന്റെ സാഹചര്യം അന്ന് അങ്ങനെ ആയതുകൊണ്ട് നമ്മൾ ന്യായീകരിക്കാൻ, നമ്മളുടെ സൈഡ് നെ കുറിച്ച് പറയാൻ നമ്മൾ ഭയങ്കര മിടുക്കരാണ്. അത് തെറ്റാണ്. അപ്പൊ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒന്നെന്താണ്? നമ്മളെ തന്നെ ന്യായീകരിക്കാൻ നോക്കുക. അത് എന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കണം, നിങ്ങൾക്ക് അറിയില്ല എന്റെ അവസ്ഥ എന്താണെന്ന് എന്നൊക്കെ പറഞ്ഞ് എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് ഞാൻ ഇതിലോട്ട് പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഘോരഘോരമായിട്ട് നമ്മളെ സൈഡിനെ ന്യായീകരിക്കാൻ ശ്രമിക്കും. അപ്പൊ ഒരു അപരാധം ചെയ്ത ആ വ്യക്തിയുടെ അടുത്ത് നമ്മളെ ജസ്റ്റിഫൈ ചെയ്ത് നമ്മളുടെ ന്യായീകരിച്ചുകൊണ്ട് പറയാൻ പാടില്ല. അത് തെറ്റാണ്. അപ്പൊ അപരാധം ചെയ്താൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആ ഭക്തനെ നമ്മൾ കൂടുതൽ സേവനം ചെയ്യുക. അപ്പൊ അതാണ് ആദ്യത്തെ അപരാധം പറയുന്നത്. അപ്പോ മറ്റുള്ളവരുടെ കുറ്റമൊന്നും നമ്മൾ കണ്ടുപിടിക്കാൻ പാടില്ല. അത് കുറ്റം കണ്ടുപിടിക്കാതിരിക്കുന്നത് തന്നെ ഒരു വലിയ തപസ്യയാണ്. നമ്മള് മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാൻ ഭയങ്കര മിടുക്കരാണ്. എന്തുകൊണ്ടാണ് കുറ്റം കണ്ടുപിടിക്കാൻ ആയിട്ട് പറ്റുന്നത്? നമുക്ക് ആ കുറ്റം കണ്ടുപിടിക്കാനുള്ള തോന്നൽ വരാൻ കാരണം എന്താണ്? ഭൗതിക ജീവിതത്തിലുള്ള ഇത് തന്നെ. അപ്പൊ നമുക്ക് തെറ്റുകൾ അവബോധം ശരിയല്ല. നമ്മുടെ എന്ത് അവബോധം എന്നറിയോ? നമ്മള് പെർഫെക്റ്റ് ആണെന്നുള്ള തോന്നൽ. എനിക്കിതെല്ലാം അറിയാം. അപ്പൊ ഒരാളെ കുറ്റം പറയാന്ന് പറഞ്ഞാൽ ആ പറയുന്ന വ്യക്തി ഒരു കുറ്റവും ചെയ്യാത്ത വ്യക്തി ആയിരിക്കണം. അപ്പൊ നമുക്ക് ഒരു സുപ്പീരിയാരിറ്റി കോംപ്ലക്സ് കാണും. ഞാൻ വലുതാണ് എന്നുള്ള ആ ഒരു ഭാവം. അപ്പോ ഞാൻ അയാളെക്കാളും കുറച്ചുകൂടെ നല്ലതാണ് എന്നുള്ള തോന്നൽ. ഈ തോന്നലൊക്കെയാണ് നമ്മളെ കൊണ്ട് തെറ്റ് ചെയ്യിക്കുന്നത്, മറ്റുള്ളവരെ കുറ്റം പറയാൻ തോന്നിക്കുന്നത്. അപ്പൊ നമ്മള് പെർഫെക്റ്റ്, നമ്മള് ഇത് ഭക്തന്മാരുടെ എന്ന് വെച്ച് തന്നെയല്ല, മറ്റുള്ള നമ്മളെ ഭൗതികമായിട്ടുള്ള എല്ലാ വ്യക്തികളെ വെച്ച് നോക്കുമ്പോഴും നമ്മൾ ആരടുത്തും ഒന്നും പറയാതിരിക്കുക. നമ്മൾക്ക് അവര് ചെയ്യുന്ന തെറ്റാന്ന് നമ്മൾ കണ്ടാൽ ആദ്യം പറഞ്ഞ് നമ്മൾക്ക് ഏറ്റവും അടുപ്പമുള്ളവരാണെങ്കിൽ നമുക്ക് പറയാം, അല്ലാതെങ്കിൽ നമ്മൾ ഒന്നും മിണ്ടാൻ പോകരുത്. അതാണ് ഇതിനകത്തുള്ള ബെസ്റ്റ് കാര്യങ്ങൾ. ഇപ്പൊ ഭക്തന്മാരുടെ ഇടയിലാണെങ്കിൽ തന്നെ ഇപ്പം പുതിയതായിട്ടൊരു ഭക്തൻ വന്നു, ആ ഭക്തൻ ചില തെറ്റ് ചെയ്തു. അപ്പോ ഇതില് പറയുന്ന കാര്യം, നമ്മൾ ആരുടെയും ടീച്ചർ ആവാൻ പോകരുത്. ഒരു ടീച്ചർ ആവുന്ന എപ്പോഴാണ്? ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ ഒറ്റ അക്ഷരം മിണ്ടിയിട്ടില്ല. എപ്പോഴാണ് ഭഗവാൻ സംസാരിക്കാൻ തുടങ്ങിയത്? അർജുനൻ എന്ത് പറഞ്ഞതിന് ശേഷമാണ് ഭഗവാൻ സംസാരിക്കാൻ തുടങ്ങിയത്? അർജുനൻ എന്താണ് പറഞ്ഞത് ഭഗവത്ഗീതയില്? ഗുരുവായിട്ട് കാർപ്പണ്യദോഷോ. അതെ, ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്, അങ്ങ് എന്റെ ഗുരുവാണ്, ഗുരുവായിട്ട് ഞാൻ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഭഗവാൻ പറയാൻ തുടങ്ങിയത്. അപ്പം അത് കഴിഞ്ഞ് ആദ്യം പറഞ്ഞത് ഭഗവാൻ വഴക്കാണ് പറഞ്ഞത്, നീ ഒരു മണ്ടനാണെന്നുള്ള രീതിയിലാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മിണ്ടരുത്. നമ്മൾ ആരെയും ഉപദേശിക്കാനൊന്നും പോകാനായിട്ട് നമുക്കൊരു യോഗ്യതയില്ല. എന്നാൽ ഒരു വ്യക്തി വന്നിട്ട് എനിക്ക് അറിയില്ല, എനിക്ക് പറഞ്ഞു തരണം, അങ്ങനെ ഞാനൊരു ടീച്ചറായിട്ട് കാണുന്നു, മെന്ററായിട്ട് കാണുന്നു എന്ന് പറയുകയാണെങ്കിൽ മാത്രം നമ്മൾ ഉപദേശിക്കുക. അല്ലാതെ നമ്മൾ ഇടിച്ചു കയറി ചെന്ന് ഇത് ചെയ്യാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, അതും നമ്മൾ ചെയ്യരുത്. അത് നമ്മൾ ഒരാളെ ഒരു സ്റ്റുഡന്റിന് തന്റെ ടീച്ചറിനെ തെരഞ്ഞെടുത്തതിന് ശേഷമേ ടീച്ചർ അങ്ങോട്ട് പോയി ഉപദേശിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അത് വേറെ പ്രശ്നങ്ങളായിട്ട് മാറും. അപ്പൊ ഇതിനകത്ത് തരുന്ന ഒരു ഉപദേശമാണ്. അപ്പൊ അതാണ് നമ്മളുടെ നാമ അപരാധത്തിൽ ആദ്യം പറയുന്നത്. ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കുന്നത് ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഭക്തരെ നിന്ദിക്കാൻ പാടില്ല. രണ്ടാമത്തെ എന്താണ് പറയുന്നത്? ആരെങ്കിലും വായിക്കാവോ മാതാജി? ഹാൻഡ് റൈസ് ചെയ്താൽ ഞാൻ അൺമ്യൂട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ.
വത്സല മാതാജി 2 തൊട്ട് വായിച്ചോളൂ മാതാജി. 2. ശിവന്റെയും ബ്രഹ്മാവിന്റെയും നാമങ്ങൾ വിഷ്ണുവിന്റെ നാമത്തിന് തുല്യമായോ അതിൽ നിന്ന് സ്വതന്ത്രമാണെന്നോ കരുതുക. അതായത് ഏത് ദേവന്മാരും വിഷ്ണുവിനെ പോലെ തന്നെ എന്ന് നാസ്തികർ കരുതുന്നു. അതിനാൽ കാളി കാളി എന്നോ ദുർഗ ദുർഗ എന്നോ ആരെങ്കിലും വിളിച്ചാൽ അത് ഹരേ കൃഷ്ണ എന്നതിന് തുല്യമാണെന്ന വിശ്വാസം ഏറ്റവും വലിയ അപരാധമാണ്. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പോ നമ്മൾ മറ്റു ദേവന്മാരെ ഭഗവാന് ഈക്വൽ ആയിട്ട് കാണാൻ പാടില്ല. ഭഗവാന്റെ നാമവും മറ്റു നാമവും എല്ലാം ഒന്നായിട്ട് കാണുന്നു, അത് തന്നെ അപരാധമാണ്. ഒരിക്കലും മറ്റു നാമങ്ങൾ, മറ്റു ദേവന്മാരുടെ നാമങ്ങൾ ഭഗവാന്റെ നാമത്തിന് തുല്യമായോ അതിൽ നിന്ന് സ്വതന്ത്രമാണെന്നോ കരുതരുത്. കാളി കാളി ദുർഗ ദുർഗ എന്ന് വിളിച്ചാൽ അത് ഹരേ കൃഷ്ണ ആവുന്നില്ല, അതിന് ഒരിക്കലും തുല്യമാകുന്നില്ല. അത് മനസ്സിലാക്കുന്നതാണ് രണ്ടാമത്. മൂന്നാമത്തത് ഹരേ കൃഷ്ണ സ്വർണ്ണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. 8 വരെ വായിച്ചോളൂ മാതാജി. 3 ആത്മീയ ഗുരുവിന്റെ ശാസനകളെ അനുസരിക്കാതിരിക്കൽ. 4 വേദഗ്രന്ഥങ്ങളെയോ വേദപാഠങ്ങളെ അവലംബിച്ചുള്ള ഗ്രന്ഥങ്ങളെയോ ദുഷിക്കുക. 5 ഹരേ കൃഷ്ണ എന്ന് ജപിക്കുന്നതിന്റെ മാഹാത്മ്യത്തെ സാങ്കല്പികമെന്ന് കരുതുക. 6 ഭഗവാന്റെ തിരുനാമങ്ങളെ തോന്നിയ പോലെ വ്യാഖ്യാനിക്കുക. 7 ഭഗവാന്റെ തിരുനാമത്തിന്റെ ബലത്തിൽ പാപകർമ്മങ്ങളിൽ ഏർപ്പെടുക. ഭഗവാന്റെ തിരുനാമങ്ങൾ ഉരുവിടുന്നതിലൂടെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായി തീരും എന്ന് വെച്ച് മനഃപൂർവ്വം പാപകർമ്മങ്ങൾ ചെയ്തതിനു ശേഷം തത്പരിഹാരാർത്ഥം ഹരേ കൃഷ്ണ എന്ന് ജപിച്ചാൽ മതി എന്ന് ധരിക്കരുത്. ഇത്തരം അപകടം പിടിച്ച മനോഭാവം അങ്ങേയറ്റം അപരാധമാണ്. അതുകൊണ്ട് അത് ഒഴിവാക്കുക. 8 സർവമംഗളദായകമായ അനുഷ്ഠാനമായി വേദങ്ങൾ പറയുന്ന ഹരേ കൃഷ്ണ മന്ത്രത്തെ കർമ്മകാണ്ഡമായി കണക്കാക്കുക. ഹരേ കൃഷ്ണ മന്ത്രം. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. സോറി മാതാജി, കേൾക്കുന്നില്ലായിരുന്നല്ലേ? ഓക്കെ. താങ്ക് യു മാതാജി. അപ്പോ നമ്മളിപ്പോ 8 കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ കർമ്മകാണ്ഡമാണെന്ന് മനസ്സിലാക്കാതിരിക്കുക. കർമ്മകാണ്ഡം എന്ന് പറഞ്ഞാൽ നാമം ജപിച്ചാൽ എനിക്ക് കൂടുതൽ പണം കിട്ടും, അല്ലെങ്കിൽ എന്റെ ഭൗതിക പ്രശ്നങ്ങളൊക്കെ മാറും, അങ്ങനെ നമുക്ക് ഭൗതികമായിട്ട് എന്തെങ്കിലും കാര്യം നേടാൻ വേണ്ടി നാമം ജപിക്കുക. അത് 8ാമത്തെ അപരാധമാണ്. അങ്ങനെ കർമ്മകാണ്ഡമായിട്ട് കാണുന്നത് അപരാധമാണ്. 7ാമത് പറഞ്ഞ എന്താണ്? നാമത്തിന്റെ ബലത്തിൽ മനഃപൂർവ്വം പാപം ചെയ്യുന്നത്, അതും ആ ഒരു മനോഭാവം എന്ന് പറയുന്നത് അതും വലിയൊരു അപരാധമാണ്. പിന്നെ തോന്നിയ പോലെ നാമത്തിനെ വ്യാഖ്യാനിക്കുന്നത് അപരാധമാണ്. പിന്നെ ഹരേ കൃഷ്ണ, ഇതൊരു സാങ്കല്പികമായിട്ടുള്ള നാമമല്ലേ, ശരിക്കും ഹരേ കൃഷ്ണ എന്നൊക്കെ ഉണ്ടോ എന്നുള്ള തോന്നലോടുകൂടി നമ്മൾ നാമം ജപിക്കുന്നത്, നാമത്തിൽ വിശ്വാസമില്ലാതെ നാമം ജപിക്കുന്നത്, ഇതെല്ലാം അപരാധമാണ്. പിന്നെ വേദഗ്രന്ഥങ്ങൾ, വേദപഠനങ്ങളെ ദുഷിക്കുന്നത് അപരാധമാണ്. ആത്മീയ ഗുരു എന്താണോ നമുക്ക് പറഞ്ഞത്, നമുക്ക് നിർദ്ദേശിച്ചിരിക്കുന്നത്, കൂടുതൽ നാമജപം പ്രചരിപ്പിക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ചെയ്യാതിരിക്കുക. ആത്മീയ ഗുരു പറയുന്നതിനെ
നമ്മൾ നിസ്സാരവൽക്കരിച്ച് അത് ആ ശാസന അനുസരിക്കാതിരുന്നാൽ അതും അപരാധമാണ്. ഇനി 9ാമത്തെ അപരാധം, അത് നമുക്ക് കുറച്ച് കൺഫ്യൂഷൻ വരുന്നതാണ്. അപ്പൊ ഇവിടെ പറയുന്നത് അവിശ്വാസിയോട് തിരുനാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് സംസാരിക്കുക. അപ്പൊ അതെന്താണ്? അവിശ്വാസിയോട്, നമ്മൾ ആദ്യം വരുന്ന തുടക്കക്കാരെടുത്ത് നാമം ജപിക്കൂ, അവർക്ക് വലിയ വിശ്വാസമൊന്നും ഇല്ലാതായിരിക്കും വരിക. അപ്പൊ നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, ഈ ബ്രാക്കറ്റിൽ ഇതിൽ പറയുന്നുണ്ട്, തിരുനാമ ജപത്തിൽ ആർക്കും പങ്കുചേരാം, അവിശ്വാസിയാണെങ്കിലും പങ്കുചേരാം. എന്നാൽ തുടക്കത്തിൽ ഭഗവാന്റെ സർവാതിശായിയായ ശക്തി വിശേഷത്തെ കുറിച്ച് ആരെയും ബോധവാന്മാരാക്കാൻ ശ്രമിക്കരുത്. മഹാപാപികൾക്ക് ആ സർവാതിശായിയായ മഹാത്മ്യം മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ കാര്യങ്ങൾ ഒന്നും പറഞ്ഞു കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതായത് നമ്മൾ തുടക്കക്കാരനായിട്ടുള്ള ഒരാളടുത്ത് നാമം ജപിക്കണം. ഈ നാമം എന്ന് പറഞ്ഞാൽ രാധാകൃഷ്ണനാണ്. ആ രാധാകൃഷ്ണൻ സ്വയം ആ നാവിലുണ്ട്, നമ്മളുടെ നാവിന്റെ തുമ്പിലുണ്ട് എന്ന് ഒന്നും അറിയാത്ത ഒരു അവിശ്വാസിയായ ഒരു വ്യക്തിക്ക് നമ്മൾ ഈ നാമത്തിനെ കുറിച്ച് പറഞ്ഞാൽ അത് ഒരു അപരാധമാണ്. കാരണം അയാൾക്കൊന്നും മനസ്സിലാവില്ല. എന്നാൽ നമ്മൾ തുടക്കക്കാരോട് എന്ത് പറയണം? നമ്മൾ നാമം ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറെ ശാന്തി കിട്ടും, നമ്മളുടെ മനസ്സിന് ഒരുപാട് വിഷമങ്ങളൊക്കെ മാറും. ഇതൊരു മെഡിറ്റേഷൻ ആണ്, ഇത് നല്ല രീതിയിൽ എനിക്ക് നല്ല മാറ്റമുണ്ട്, അങ്ങനെ നമ്മൾ പറഞ്ഞ് ആൾക്കാരെ കൊണ്ട് നാമം ജപിപ്പിക്കുക. എന്നാൽ ഈ നാമജപം ഭഗവാൻ സ്വയം വന്നതാണ് എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ഈ ഒട്ടും വിശ്വാസം ഇല്ലാത്തവർക്ക് ദഹിക്കാൻ കഴിയില്ല. അങ്ങനെ നമ്മൾ പറയാതിരിക്കുക. എന്നാൽ അവര് പയ്യെ പയ്യെ നാമം ജപിക്കാൻ തുടങ്ങുമ്പോ അവര് പയ്യെ ഇതിനകത്തോട്ട് വന്നു തുടങ്ങും. അപ്പൊ ഇപ്പൊ നമ്മൾ ലെവൽ 3 ആയി. ലെവൽ 3-ലാകുമ്പോൾ കൂടുതലും 16 മാല ജപിക്കുന്നവരാണ്. അപ്പൊ നമുക്കറിയാം അത് ഭഗവാന്റെ ആ കലിയുഗത്തില് ഭഗവാൻ സ്വയം അവതരിച്ചതാണ്, ഇതില് വന്നതാണ് എന്നൊക്കെ നമുക്ക് പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാനും നമ്മൾ അത്രയും സീരിയസ് ആയിട്ട് മുന്നോട്ട് പോകാനും പറ്റുന്നവരാണ്. എന്നാൽ ഇത് രാധാകൃഷ്ണനാണ് എന്ന് നമ്മൾ അതിന്റെ ആ ശക്തി വിശേഷത്തെ കുറിച്ച് പുതിയതായിട്ടുള്ള ആൾക്കാർ, വിശ്വാസം ഇല്ലാത്തവർക്ക് ബോധവാന്മാരാക്കാൻ നമ്മൾ ശ്രമിക്കരുത്. അപ്പൊ ഇത് പ്രഭുപാദർ ഇടയ്ക്ക് ഒരു പ്രൊഫസറുമായിട്ട് കുറെ നേരം ചർച്ച ചെയ്യുകയാണ്. ഇതുപോലെ നാമജപത്തിനെ കുറിച്ചും എല്ലാം പറയുന്നുണ്ട്. അപ്പോ ഇത് കണ്ടിട്ട് ഒരു ഭക്തൻ അവിടെ നിന്നിട്ട് സഹിക്കാൻ പറ്റിയില്ല, എത്ര നേരമായിട്ട് പറയുന്നു. അപ്പൊ ആ ഭക്തൻ ഉടനെ ഇടയിൽ കയറി പറയും, നിങ്ങൾക്കറിയില്ല ഈ നാമത്തെ കുറിച്ച്, ഇത് രാധാകൃഷ്ണനാണ്, ആ ഭഗവാൻ സ്വയം വന്നിരിക്കും നമ്മുടെ നാവിൻ തുമ്പിൽ നൃത്തമാടുകയാണ് നാമം ജപിക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് കുറെ പറഞ്ഞു. അപ്പൊ പ്രഭുപാദർ വഴക്കു പറഞ്ഞു, നീ നാമ അപരാധമാണ് ചെയ്തത്. അതാണ് ഈ 9ാമത്തെ അപരാധം. കാരണം ഈ അവിശ്വാസിയായ മൂഢനായിട്ടുള്ള വ്യക്തിക്ക് ഇതൊന്നും പറഞ്ഞ് കൊടുക്കാൻ പാടില്ല. അതാ നാമത്തിന്റെ ചെയ്യുന്ന അപരാധമാണ്. മഹാപാപികൾക്ക് ഇതിന്റെ മഹാത്മ്യം ഒന്നും മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം അവര് പിന്നെ ഇവർക്ക് വട്ടാണോ, ഇവരെന്തൊക്കെയാണ് കുറെ സാങ്കല്പികമായിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നു എന്ന് ചിന്തിക്കും. അപ്പൊ അതാണ് ഇതില് പറയുന്നത്. ഇനി 10ാമത്തത് പറയുന്നു, ഇക്കാര്യത്തെ കുറിച്ച് വേണ്ടത്ര കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് തിരുനാമ ജപത്തിൽ പൂർണ്ണ വിശ്വാസമില്ലാതിരിക്കുകയും ഭൗതിക വസ്തുക്കളോടുള്ള ആസക്തി തുടരുകയും ചെയ്യുക. അപ്പോ ഇത്രയും പറഞ്ഞു നാമത്തിനെ കുറിച്ച് എല്ലാം. കുറെ നാളൊക്കെ നാമം ജപിക്കാനൊക്കെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ചെയ്തിട്ടും ഭൗതികമായിട്ട് ഉള്ള കാര്യങ്ങളിൽ ആസക്തരായിട്ടിരിക്കുക, വീണ്ടും ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നു, അതും അപരാധമാണ്. അപ്പൊ ഇതിനകത്ത് പറയുന്നുണ്ട്, കുറ്റമായത് കൃഷ്ണന്റെ പ്രാധാന്യം കുറച്ചുകൊണ്ട് മനസ്സിനെ അകറ്റുക, അതാണ് അപരാധം. ഇപ്പൊ സേവ അപരാധത്തെ കുറിച്ച് നമ്മൾ കുറെ കണ്ടു അല്ലെ. അതിന് നാമ അപരാധം നമ്മളിപ്പോ പറഞ്ഞു, 10 അപരാധങ്ങൾ പറഞ്ഞു. അപ്പൊ ഈ 10 അപരാധങ്ങൾ പറഞ്ഞു. എന്നാൽ ഈ 10 അപരാധങ്ങളും ഉള്ള മെയിൻ കാരണം ഈ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയുന്നു, എന്താണ് ഈ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളുടെ 11ാമത്തെ അപരാധം എന്ന് വേണമെങ്കിലും പറയാം. അതാണ് എന്താണ്? നമ്മൾ ശ്രദ്ധാപൂർവം നാമം ജപിക്കാത്തത്. നമ്മൾ നാമം ജപിക്കുമ്പോൾ ശ്രദ്ധയോടുകൂടി നാമം ജപിക്കുക. ഓരോ നാമവും നമ്മൾ കേൾക്കണം. മറ്റ് ചിന്തകളൊന്നും ഇല്ലാതെ ശ്രദ്ധയോടുകൂടി നമ്മൾ നാമം ജപിച്ചാൽ ഈ 10 അപരാധങ്ങളും നമുക്ക് വരില്ല. അപ്പൊ ഈ അപരാധങ്ങൾ വരാതിരിക്കാനുള്ള മെയിൻ കാരണമാണ് ഈ ശ്രദ്ധയോടുള്ള നാമജപം. അപ്പൊ ശ്രദ്ധയോട് നാമം ജപിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് സാധിക്കുന്നുണ്ടോ? എത്ര പേർക്ക് ശ്രദ്ധയോടുകൂടി ഈ നാമം മൊത്തവും ജപിക്കാൻ സാധിക്കുന്നുണ്ട്? ഹരേ കൃഷ്ണ. എപ്പോഴും 16 മാല ജപിക്കുന്നു. ആ 16 മാലയും നമ്മൾ ഫുൾ കേട്ടോണ്ടാണോ ജപിക്കുക?
പറ്റണില്ല മാതാജി. ഇല്ല മാതാജി. പറ്റുന്നില്ല മാതാജി. മുഴുവനും ഇടയ്ക്ക് പറ്റുന്നില്ല പെട്ടെന്ന് മനസ്സ് ഇടയ്ക്ക് പോകും. നമുക്ക് മറ്റുള്ള പിന്നെ നമ്മളെ ചിന്തകൾ കയറി വരിക. പെട്ടെന്ന് വരും. പിന്നെ പെട്ടെന്ന് വന്നിട്ട് തിരിച്ചും ജപിക്കാൻ തുടങ്ങും. അതെ അതെ, നമ്മളെ ചിന്ത മറ്റ് ചിന്തകളിലോട്ട് നമ്മളുടെ മനസ്സ് പോകുന്നത് കൊണ്ട് നമുക്ക് ശ്രദ്ധയോട് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ നമ്മളത് പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ അതൊരു എഫേർട്ട് ഇട്ട് ഇതുപോലെ ചിന്ത പോകുമ്പോൾ നമ്മൾ തിരിച്ചു കൊണ്ടുവരിക. അപ്പൊ ഈ ഒരു നാമജപം അറ്റൻറ്റീവ് ആയാൽ നമുക്ക് ഈ 10 നാമാപരാധത്തിൽ നിന്നും മുക്തി ലഭിക്കാൻ സാധിക്കും. അപ്പോ സാധനയിൽ ഏറ്റവും ഉയരത്തിലാണ് ഈ തിരുനാമ ജപം. ഈ ജീവൻ, ഈ ആത്മാവും നാമവും മാത്രമേ ഈ ഭൗതിക ലോകത്ത് സ്ഥിരമായിട്ടുള്ളൂ. ബാക്കി എല്ലാം നശിക്കുന്നതാണ്. എന്നാൽ നമ്മളുടെ ഈ ആത്മാവും ഈ നാമവും എന്നും നിലനിൽക്കുന്നതാണ്. അപ്പോ നാമം മാത്രം ജപിച്ചാൽ മതി എന്ന് ചിന്തിക്കരുത്. ചില ആൾക്കാരുണ്ട്, നാമം മാത്രം ജപിച്ചാൽ മതി, ഞാൻ ഗുരുവിനെ ഒന്നും സ്വീകരിക്കുന്നില്ല, നാമം ജപിക്കുന്നുണ്ടല്ലോ. കാരണം അത് സാധിക്കില്ല. ഈ ഭൗതിക ലോകത്ത് താമസിക്കുന്നവർക്ക് അങ്ങനെ നാമം ഒരു അപരാധമില്ലാതെ അറ്റൻറ്റീവായിട്ട് നാമം ജപിക്കാൻ സാധിക്കില്ല. നമ്മൾ ആ സാധന, ഭഗവാനെ നാമം ജപിക്കുക, ഭഗവാനെ കേൾക്കുക, മറ്റു സേവനങ്ങൾ ചെയ്യുക, അങ്ങനെ ചെയ്തേ നമുക്ക് നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോ ഇതിനകത്ത് എന്തുകൊണ്ടാണ് നമുക്ക് ഈ മറ്റു ചിന്തകൾ വരാനുള്ള കാരണം എന്താണ്? മറ്റു ചിന്തകൾ വരാനുള്ള മെയിൻ റീസൺ എന്താണ്? നമ്മൾ എന്തൊക്കെയാണ് നമ്മുടെ ചിന്തകളിൽ വരുന്നത്? വീട്ടിലെ കാര്യങ്ങള്, കുട്ടികളുടെ കാര്യങ്ങള്, പല പല ചിന്തകൾ ഇങ്ങനെ വരും മാതാജി. അതെ, നമ്മള് വർക്ക് ചെയ്യുവാണെങ്കിൽ ജോലി സ്ഥലത്തെ കാര്യങ്ങൾ വരും, വീട്ടിലെ കാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ, പഠിക്കുന്നവരാണെങ്കിൽ പഠിത്ത കാര്യങ്ങൾ. എന്തുകൊണ്ടാണ്? ഇതെല്ലാം നമ്മൾ ഈ ശരീരബോധത്തിലായതുകൊണ്ടാണ്. നമ്മൾ നാമം ജപിക്കുമ്പോൾ നമ്മൾ ഈ ശരീരമാണെന്നുള്ള ബോധത്തിൽ ജപിക്കുന്നോണ്ടാണ്. ഈ ശരീരത്തിനായിട്ട് ബന്ധപ്പെട്ടതാണ് വീടും നമ്മളുടെ ജോലിസ്ഥലവും മക്കളും എല്ലാം ശരീരമായിട്ട് ബന്ധപ്പെട്ടതാണ്. പക്ഷെ ആത്മാവെന്നുള്ള ആ അവബോധത്തിൽ നമ്മൾ വരാത്തത് കൊണ്ടാണ് ഈ പറയുന്നെന്ന് പറഞ്ഞ് ഞാൻ ആ അവബോധത്തിൽ വന്നു എന്നല്ല. എനിക്ക് ഈ പ്രശ്നം ഒരുപാടുണ്ട്, ചിന്തകളെല്ലാം പോകും. അപ്പൊ നമ്മളെല്ലാരും ആ ഒരു ശരീര അവബോധത്തിൽ ഇപ്പോഴും നിൽക്കുകയാണ്. എന്നാൽ നമ്മൾ ശ്രദ്ധയോടെ, നമ്മൾ എഫേർട്ട് എടുത്ത് കൂടുതൽ നാമം ശ്രദ്ധയോടെ ചെയ്യുമ്പോൾ നമുക്ക് ഇതില് ഉയരാൻ സാധിക്കും. നമുക്ക് പയ്യെ പയ്യെ ഇതിനെ മാറ്റാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ഡയറക്റ്റ് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ കൂടുതൽ കേൾക്കുക, നമ്മൾ ഭഗവാനെ കുറിച്ച് കൂടുതൽ, ഇപ്പൊ നമ്മൾ എല്ലാരും എല്ലാ ദിവസവും ശ്രീമദ് ഭാഗവതം കേൾക്കുന്നുണ്ട്, മറ്റ് കൂടുതൽ സമയം നമുക്ക് ഭഗവാന് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. കേൾവിയിലൂടെ ശ്രവണം നന്നായിട്ട് ചെയ്യുക. കാരണം ശ്രവണത്തിലൂടെയാണ് നമുക്ക് ജ്ഞാനം കിട്ടും. ജ്ഞാനത്തിലൂടെ അവിദ്യ ഇല്ലാതാവും. അവിദ്യ ഇല്ലാതാകുമ്പോൾ അപരാധം, തെറ്റുകൾ ചെയ്യാതാവും. അങ്ങനെ അപരാധം ഇല്ലാതാകും. നമുക്ക് കൂടുതൽ നാമത്തില് ശ്രദ്ധ വരാൻ സാധിക്കും. അങ്ങനെ നമുക്ക് നാമാപരാധം ഒഴിവാക്കാം. നാമാപരാധം ഒഴിവാക്കാൻ ഏറ്റവും പ്രധാനമാണ് നമുക്ക് മറ്റു ചിന്തകൾ ഇല്ലാതെ. അപ്പൊ നമ്മൾ നാമം ജപിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുക, ഞാൻ ഈ ശരീരമല്ല, മറ്റു ചിന്തകളൊന്നും വേണ്ട, ഞാൻ ആത്മാവാണ്, ഭഗവാന്റെ അംശമാണ്. നമ്മൾ ആർട്ടിഫിഷ്യലി എങ്കിലും നമ്മൾ പറഞ്ഞ് അങ്ങ് വെക്കണം. പക്ഷെ എന്നാലും മനസ്സ് അങ്ങോട്ട് പോയാലും കുഴപ്പമില്ല, പിടിച്ചു കൊണ്ടുവരിക, തിരിച്ചു കൊണ്ടുവരിക. അത്രയും ശക്തിയാണ് മായ. നമ്മളെ ചിന്തകൾ ചിലപ്പം നമുക്ക് തോന്നും, നാമം ജപിക്കുമ്പോ ഇപ്പൊ എനിക്ക് നല്ല ശ്രദ്ധയുണ്ടല്ലോ, അങ്ങനെ ചിന്തിച്ച് ആ സെക്കൻഡ് നമ്മളെ ചിന്ത വേറെ ലെവലിലോട്ട് പോകും. പിന്നെ ഒരു മാല കഴിയുമ്പോഴേ അയ്യോ ഞാൻ ഇത്രയും പെട്ടെന്ന് ഇത്രയും ജപിച്ചു കഴിഞ്ഞോ. അപ്പൊ അതാണ് ആ ഒരു ശരീരബോധത്തിലാണ് നമ്മളിപ്പോഴും. അങ്ങനെ പയ്യെ പയ്യെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നമുക്ക് നാമജപത്തില് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാം. അങ്ങനെ ശ്രദ്ധിച്ചാൽ നമുക്ക് നാമാപരാധം ഒഴിവാക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പോ ഇതാണ് നമ്മൾ കണ്ടത്. 6-ാമത്തെ അധ്യായത്തിൽ 64 ഇനം പട്ടികപ്പെടുത്തി അതില് 18 കാര്യങ്ങളെ വിശദീകരിച്ച് 7-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു. അപ്പൊ 8-ാമത്തെ അധ്യായത്തില് നമ്മൾ കണ്ടത് ഈ 19-ാമത്തെ, അതായത് അപരാധങ്ങൾ, അപരാധം ഒഴിവാക്കാം. 2 അപരാധമാണ്, സേവാ അപരാധവും നാമാപരാധവും. 32 സേവാ അപരാധങ്ങളെ കുറിച്ച് പറഞ്ഞു. പിന്നെ വരാഹപുരാണത്തിലുള്ള പ്രത്യേക പട്ടികയും പറഞ്ഞു. പിന്നെ വിശുദ്ധ നാമത്തിന്റെ പത്മപുരാണത്തിലാണ് ഇത് പറയുന്നത്, നാമ അപരാധം 10 അപരാധങ്ങൾ. അപ്പൊ ഏറ്റവും പ്രധാനം 11-ാമത്തെ അപരാധം എന്നാണ് ഭക്തി വിനോദ് താക്കൂർ, ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറും ഒക്കെ പറയുന്നത്. അതായത് ശ്രദ്ധയോടെ നാമം ജപിക്കുക. ആ ശ്രദ്ധയോടെ നാമം ജപിച്ചാൽ നമുക്ക് നാമാപരാധം ഒഴിവാക്കാൻ സാധിക്കും. അപ്പൊ നാമാപരാധം ഇല്ലാതെ നാമം ജപിച്ചാൽ, സേവ അപരാധം നമ്മൾ അറിയാതെങ്കിലും ചെയ്താൽ അതും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇതാണ് നമ്മളുടെ 8-ാമത്തെ അധ്യായം.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഭക്തി രസാമൃത സിന്ധു കി ജയ്. ശ്രീ രൂപ ഗോസ്വാമി की जय. श्रील प्रभुपाद की जय. हरे कृष्णा.